രാമ ഹരേ രാമ നമസ്തേ പ്രണാമം മാതാജി പ്രണാമം മാതാജി രാമ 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 ഹരേ പ്രണാമം മാതാജി കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ മാതാജി ഹരേ പ്രണാമം. രാമ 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 ഹരേ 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 കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് മൂന്നാമത്തെ അധ്യായം ആദ്യത്തെ 10 ശ്ലോകം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? 9 10 എടുത്തത്? 10 മുതൽ എടുക്കണം. എന്തൊക്കെയാ നമ്മൾ ഇന്നലെ പറഞ്ഞത്? ഇന്നലെ രണ്ടാമത്തെ ചാപ്റ്ററില് ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് ഭഗവാനിൽ തന്നെ ബോധമുറപ്പിക്കുന്നവരാണ് സ്ഥിരബുദ്ധിയുള്ളവർ അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞർ എന്ന് പറയുന്നത്. അതിനുശേഷം പറഞ്ഞ് ഇന്ദ്രിയങ്ങൾ വഴി കാമവും, കാമത്തിൽ നിന്ന് ക്രോധവും, ക്രോധത്തിൽ നിന്ന് സമൂഹം ഉണ്ടാകുന്നു, അതിൽ നിന്ന് ഓർമ്മപ്പിഴവും ബുദ്ധിനാശവും സർവനാശവും ഉണ്ടാകുന്നു. അപ്പൊ ഈ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ, നിയന്ത്രിക്കാനായിട്ട് ഭഗവാൻ സേവയില് എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉപയോഗിക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇന്ദ്രിയങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. കണ്ടില്ല? അങ്ങനെ രണ്ടാമത്തെ അധ്യായം അവസാനിച്ചത് അങ്ങനെ പറഞ്ഞാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നുള്ളതാണ് നമുക്ക് രണ്ടാമത്തെ അധ്യായത്തില് മെയിൻ ആയിട്ട് പറഞ്ഞൊരു കാര്യം അല്ലെ? ഇനി മൂന്നാമത്തെ അധ്യായത്തിലേക്ക് കടന്നപ്പോഴോ എന്താ പറഞ്ഞത്? അർജുനന്റെ ചോദ്യങ്ങളായിരുന്നു. യോഗത്തിനെ പറ്റിയിട്ടാണ്. അതില് ബുദ്ധിയാണ് വലുതെങ്കിൽ ഇതിന് യുദ്ധം ചെയ്യണമെന്നായിരുന്നു അർജുനന്റെ ചോദ്യം. അതായത് കൃഷ്ണാവബോധത്തോടെയാണ് കർമ്മം ചെയ്യേണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മള് യുദ്ധം ചെയ്യുന്നത്, എന്തിനാണ് അർജുനൻ ചോദിച്ചത്. ഭഗവാൻ പറഞ്ഞു എന്താണ്, നമ്മള് 2 തരത്തില് സേവനം അനുഷ്ഠിക്കുന്ന, ഭക്തിപൂർവ്വം സേവനം ചെയ്യുന്നവരുണ്ട്, സാഖ്യ ഊഹാപോഹങ്ങൾ വെച്ചും ചെയ്യുന്നവരുണ്ട്. പക്ഷെ ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നതാണ് രണ്ടും ചെയ്യുന്നവര്. 2 കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടി ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം എന്താണ് ചെയ്യാതിരിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല അല്ലെ? കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. കർമ്മം ചെയ്യാതിരുന്നാലും കർമ്മത്തിന്റെ ഫലം നിന്ന് നമുക്ക് എന്തും ഇല്ല, മുക്തരാകാനും സാധിക്കില്ല. സന്യാസം കൊണ്ട് നമുക്ക് എന്ത് നേടാനും സാധിക്കില്ല, പൂർണ്ണത നേടാനും സാധിക്കില്ല എന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെന്ത് പറഞ്ഞു കൊടുത്തു? പറഞ്ഞു. കർമ്മം എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു? ഭഗവാനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലായിരിക്കണം കർമ്മം ചെയ്യേണ്ടത്. അങ്ങനെ കർമ്മം ചെയ്യുക അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്ന ഇവിടെ പറഞ്ഞു, നമ്മള് അല്ലാത്ത രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും അതിന്റെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് പിന്മാറാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അഭിനയിക്കാണ്. ഇഷ്ടപ്പെട്ട നാട്ടിക്കാരെന്നാ പറഞ്ഞത്. നമ്മള് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യാതെ നമ്മുടെ ശരീരത്തിന് നിലനിൽക്കാനൊന്നും സാധിക്കില്ല എന്നുള്ളതും ഭഗവാൻ പറഞ്ഞു. ആ കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയാണ്? വിഷ്ണുവിനായിട്ടാണ് കർമ്മം ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഈ ഭൗതിക ലോകത്തില് ബന്ധിച്ച് നിർത്താണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ കർമ്മം ചെയ്യണം, അത് ഭഗവാനുള്ള യജ്ഞം എന്ന നിലയിലായിരിക്കണം നമ്മൾ അനുഷ്ഠിക്കേണ്ടത് എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. എത്ര വരെ എടുത്തത്? 9 വരെ. 9ാമത്തെ ശ്ലോകത്തില് അതാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ശരീരം നിലനിൽക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്തേ തീരൂ? കർമ്മം ചെയ്തേ തീരൂ എന്നുള്ളതും ഉറപ്പായി. നമ്മുടെ ശരീരത്തിന് നിലനിൽക്കണമെങ്കിൽ കർമ്മം ചെയ്യണം. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം 10.
സഹ യജ്ഞ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതിഃ അനേന പ്രസവിശ്വേത മേഷവോസിഷ്ട കാമധൂക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവ. എന്താ പറഞ്ഞൂടെ? സഹ യജ്ഞ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതിഃ അനേന പ്രസവിശ്വാത മേഷവാതുഷ്ടിഷ്ടകാമധൂക്. സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളും ഉൽപ്പാദിപ്പിച്ച ശേഷം അവരെ ഇങ്ങനെ ആശീർവദിച്ചു: ഈ യജ്ഞങ്ങൾ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാകുക. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് ലഭിക്കും. സൃഷ്ടിയുടെ ആരംഭത്തില് പ്രജാപതി എങ്ങനെയാണ് ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായിട്ടുള്ള യജ്ഞങ്ങളെയും ഒക്കെ ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം എങ്ങനെയാണ് പറഞ്ഞത്? യജ്ഞത്തെ കൊണ്ട്, ഈ യജ്ഞങ്ങൾ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാകണം. ഇതെന്തിനു കാരണം പറയും? മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കും എന്ന് പറയാണ് ചെയ്യുന്നത്. പ്രജാപതി ദേവന്മാരെ സൃഷ്ടിച്ചു, മനുഷ്യരെ സൃഷ്ടിച്ചു, വിഷ്ണുവിനായിട്ടുള്ള യജ്ഞങ്ങളും ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ഇങ്ങനെ പറഞ്ഞു. നമുക്കറിയാം ഓരോ യുഗത്തിലും ഓരോ യജ്ഞങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ആ യജ്ഞപ്രകാരം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാരണമാകുന്നത്? മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം നിങ്ങൾക്ക് അതുകൊണ്ട് സാധിക്കും. യജ്ഞാനുഷ്ഠാനത്തിൽ ഭക്തരായ ആത്മാക്കൾ ക്രമേണ കൃഷ്ണാവബോധം ആർജിക്കുന്നത് ഈ കലിയുഗത്തിൽ സങ്കീർത്തന യജ്ഞമാണ് വേദോപദിഷ്ടമായിട്ടുള്ളത്. അപ്പൊ യജ്ഞാനുഷ്ഠാനത്തില് ഈ ഭക്തരായിട്ടുള്ള ഈ ആത്മാക്കൾക്ക് ക്രമേണ എന്ത് സംഭവിക്കും? അവർക്ക് സാക്ഷാത്കാരത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അപ്പൊ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതാണ്? കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് ഹരേ കൃഷ്ണ. നാമസങ്കീർത്തനമാണ് കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഃ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടരും പരമശ്രേയസ് അനുഭവിക്കാം. അപ്പൊ ദേവന്മാരെ നമ്മൾ എന്ത് ചെയ്യാൻ? സന്തോഷപ്പെടുത്തുക. എങ്ങനെ? യജ്ഞങ്ങൾ കൊണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളെ സന്തോഷിപ്പിക്കാൻ സാധിക്കും അവർക്ക്. അങ്ങനെ പരസ്പരം നമ്മൾ എന്ത് ചെയ്യാ? രണ്ടു കൂട്ടർക്കും ശ്രേയസ് അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ദേവന്മാരെ സന്തോഷിപ്പിക്കുക. കാരണം ദേവന്മാരെന്ന് പറയുന്നത് ആരാണ്? ഈ ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് വേണ്ട വിഭവങ്ങൾ വിതരണം ചെയ്യാനിരിക്കുന്നവരാണ് ആര്? ദേവന്മാരെന്ന് പറയുന്നത്. ഭഗവാൻ ഈ ഭൗതിക ലോകങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നവരാണ് ആര്? ഈ ദേവന്മാരെല്ലാം. ഇവിടുത്തെ ഭരണകർത്താക്കളാണ് അവരെല്ലാം. അതുകൊണ്ട് വേണ്ട വിഭവങ്ങളെല്ലാം ആർക്ക് തരാൻ സാധിക്കും? ദേവന്മാർക്ക് തരാനായിട്ട് സാധിക്കും. ഇന്ദ്രൻ, നമുക്കറിയാം മഴ തരുന്നത് ഇന്ദ്രനാണ് അല്ലെ? ഇന്ദ്രൻ മഴ തന്നാൽ മാത്രമേ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? കൃഷി ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതേപോലെ തന്നെ ഓരോന്നും തരുന്നത് ഓരോ ദേവന്മാരാണ്. നമ്മൾ പരസ്പരം നമ്മൾ എന്ത് ചെയ്യണം? രണ്ടു കൂട്ടർക്കും പരസ്പരം ഒരു എന്താ പറയാ, ഒരു പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടരും തമ്മില് പരസ്പരം സന്തുഷ്ടരാക്കിയാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ശ്രേയസ് അനുഭവിക്കാനായിട്ട് സാധിക്കുള്ളൂ. ചില യജ്ഞങ്ങൾ ചില ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. അവ ചെയ്യുമ്പോഴും സർവഭോക്താവെന്ന യജ്ഞഭോക്താവെന്ന നിലയ്ക്ക് വിഷ്ണു പൂജിക്കപ്പെടുന്നു. അപ്പൊ ചില യജ്ഞങ്ങൾ എന്താണ്? ചില ദേവന്മാരെ മാത്രം പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. പക്ഷെ നമ്മൾ അത് ചെയ്താലും ആരാണ് ചെയ്യുന്നത്? സർവഭോക്താവെന്ന നിലയ്ക്ക് വിഷ്ണു പൂജിക്കപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാത്തിനും ആരാണ് പരമഭോക്താവ്? ഭഗവാനാണ്. ഭഗവാൻ പൂജിക്കപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് ചില യജ്ഞങ്ങള് ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. പക്ഷെ അത് ചെയ്യുമ്പോഴും ആരാണ് അവിടെയും പൂജിക്കപ്പെടുന്നത്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? ശരിക്കും നേരിട്ട് ഭഗവാനെ ചെയ്താൽ തന്നെ മതി. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവ ദാസ്യന്തേ യജ്ഞ ഭാവിതഃ ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി അവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. അപ്പൊ ജീവിതത്തില് വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ എന്ത് ചെയ്യും? യജ്ഞം കൊണ്ട് സന്തുഷ്ടരായിട്ട് അവർക്ക് ആവശ്യമുള്ള വസ്തുക്കളൊക്കെ ആർക്ക് നൽകും? മനുഷ്യർക്ക് നൽകും. ഈ അനുഗ്രഹങ്ങളെ ദേവന്മാർക്ക് തിരിച്ച് സമർപ്പിക്കാതെ മുഴുവൻ ആസ്വദിക്കുന്നവൻ ചോരന്മാരാണ്. ഇപ്പൊ നമ്മുടെ ജീവിതത്തില് വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഭൗതിക ലോകത്തില് നമുക്ക് വേണ്ട ആവശ്യങ്ങള് മുഴുവനും നൽകുന്നത് ആരാണ്? ദേവന്മാരാണ്. അപ്പൊ ദേവന്മാര് നമ്മൾ അവരെ സന്തുഷ്ടരാക്കുമ്പോ അവര് നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് വേണ്ട വിഭവങ്ങളെല്ലാം അവർ തരും. അങ്ങനെ അവർ തരുമ്പോ ആ അനുഗ്രഹങ്ങൾ മുഴുവൻ നമ്മൾ സ്വീകരിച്ചിട്ട് തിരിച്ച് സമർപ്പിക്കാതെ നമ്മൾ അത് മുഴുവൻ ആസ്വദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരാണ് അവിടെ? ചോരന്മാരാണെന്ന് പറയാം. അപ്പൊ അങ്ങനെയുള്ളവര് ചോരന്മാരാണെന്നാണ് പറയുന്നത്.
ഭഗവാന്റെ മാഹാത്മ്യം അറിയാത്തവർക്കാണ് ദേവന്മാർക്കുള്ള യജ്ഞം വിധിക്കപ്പെട്ടത്. അപ്പൊ യജ്ഞം ഭഗവാന്റെ മാഹാത്മ്യം അറിയാത്തവരാണ് എന്ത് ചെയ്യുന്നത്? ദേവന്മാർക്കുള്ള യജ്ഞം ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമുക്ക് ആർക്ക് മാത്രം ചെയ്താൽ മതി? ഭഗവാനെ മാത്രം സന്തോഷിപ്പിച്ചാൽ മതി. നമ്മളിപ്പോ ഒരു വൃക്ഷത്തിന്റെ വേരിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ എന്താണ് എല്ലാ ഭാഗത്തേക്കും അത് കിട്ടും. പ്രത്യേകം വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നുണ്ട് നമുക്ക്? ഒരു വൃക്ഷത്തിന് കൊമ്പുമേല് വെള്ളം ഒഴിക്കുക, ഇലമേല് വെള്ളം ഒഴിക്കുക, അതുമേലൊക്കെ നമുക്ക് വരുന്നുണ്ടോ? ഇല്ല. നമ്മൾ അതിന്റെ വേരിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ വൃക്ഷത്തിൽ എല്ലായിടവും അതിന്റെ വെള്ളം കിട്ടും. അതേപോലെ തന്നെ യജ്ഞങ്ങള് ആർക്ക് സമർപ്പിച്ചാൽ മതി? ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എല്ലാ ദേവന്മാർക്കും സന്തോഷം കിട്ടും അല്ലെ? അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? യജ്ഞം ദേവന്മാരെ എല്ലാം ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ സാധിക്കും. ഇതറിയാത്തവരാണ് എന്ത് ചെയ്യുന്നത്? ദേവന്മാർക്ക് യജ്ഞം ചെയ്യുന്നത്. മനുഷ്യന്റെ ജീവിത ലക്ഷ്യം എന്തെന്ന് മറന്ന് നമ്മൾ ഭഗവത് കിങ്കരന്മാരാൽ ദത്തങ്ങളായ ഈ വിഭവങ്ങളെ ഇന്ദ്രിയ സംതൃപ്തിയായി ഉപയോഗിച്ചുകൊണ്ട് സ്രഷ്ടാവ് ഉദ്ദേശിച്ചിട്ടില്ലാത്ത വിധം ഭൗതിക അസ്തിത്വത്തിൽ അധികം കുടുങ്ങി പോവുകയാണെങ്കിൽ തീർച്ചയായും ചോരന്മാർക്ക് അനുയോജ്യമായ ശിക്ഷ പ്രകൃതി നിയമം അനുസരിച്ച് കിട്ടും. ഇവിടെ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ മറന്നു പോകാം. അങ്ങനെ ഭഗവത് കിങ്കരന്മാര് കൊണ്ട് ദേവന്മാരിൽ ദത്തങ്ങളായിട്ടുള്ള ഈ വിഭവങ്ങളെ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് നമ്മൾ ഉപയോഗിച്ച് സ്രഷ്ടാവ് ഉദ്ദേശിച്ചിട്ടില്ലാത്ത വിധം ഭൗതികമായ അസ്തിത്വത്തില് അധികം കുടുങ്ങി പോവുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ്? തീർച്ചയായിട്ടും ചോരന്മാർക്ക് അനുയോജ്യമായ ശിക്ഷ പ്രകൃതി നിയമം അനുസരിച്ച്. അപ്പൊ അങ്ങനെയുള്ളവർക്കുള്ള ശിക്ഷ എവിടെ നിന്ന് കിട്ടും? ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് കിട്ടും. അപ്പൊ നമ്മൾ ആരാണെന്നാ പറയുന്നത്? ചോരന്മാരാണെന്നാണ് പറയുന്നത്. നമ്മള് ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന വസ്തുക്കള് ദേവന്മാർക്ക് സമർപ്പിക്കാതെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ആരാണ്? ചോരന്മാരാണെന്ന് പറയാണ്. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവകിൽബിഷൈഹി പൂജ്യതേ തേ ത്വകം പാപായ ച പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവൻ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ യജ്ഞത്തില് നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് എന്താണ്? ഭഗവാന്റെ ഭക്തന്മാർക്ക് സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് സാധിക്കും. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവൻ എന്താണ് ചെയ്യുന്നത്? പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ നമ്മളെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? പാപത്തെയാണ് ഭുജിക്കുന്നത്. പക്ഷെ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിലോ അത് ഭഗവാന്റെ കാരുണ്യമാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. നമുക്ക് പാപങ്ങളിൽ നിന്നും മുക്തരാകാനും സാധിക്കും. ഭഗവത് ഭക്തരെ അഥവാ കൃഷ്ണാവബോധം ഉണർത്തുന്നവരെ സന്ത എന്ന് വിളിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാര് അല്ലെങ്കിൽ കൃഷ്ണാവബോധം ഉണർത്തുന്നവരെ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? സന്ത എന്ന് പറയാനായിട്ട് സാധിക്കും. സത്തുക്കൾ എപ്പോഴും കൃഷ്ണനിൽ പ്രേമബദ്ധരാകിയാൽ ആദ്യം തന്നെ അവിടത്തേക്ക് നിവേദിക്കാതെ യാതൊന്നും സ്വീകരിക്കില്ല. അപ്പൊ സന്ത എന്ന് വെച്ചാൽ ആരാണ്? ഭഗവാന്റെ ഭക്തന്മാര്, കൃഷ്ണാവബോധത്തിലുള്ളവര്. ആ സന്തുക്കള് എപ്പോഴും ഭഗവാനിൽ പ്രേമബദ്ധരായത് കൊണ്ട് തന്നെ അവർക്ക് എന്തില്ല? ഭഗവാന് നിവേദിക്കാതെ അവരൊന്നും സ്വീകരിക്കില്ല. അവരെപ്പോഴും എങ്ങനെ പോകുന്നവരായിരിക്കും? ഭഗവാന് നിവേദിച്ചതിന് ശേഷമേ അവരെന്ത് ചെയ്യുള്ളൂ? ഒക്കെ സ്വീകരിക്കുള്ളൂ. അതാണ് ആര് ചെയ്യുന്നത്? കൃഷ്ണാവബോധത്തിലുള്ളവര് ചെയ്യുന്നത്. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമാ സമുദ്ഭവഃ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞങ്ങളിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ എന്ത് വേണം? ധാന്യം വേണം. ആ ധാന്യം നമുക്ക് എങ്ങനെ കിട്ടുന്നത്? മഴ മൂലമാണ് നമുക്ക് ധാന്യം കിട്ടുന്നത്. ആ മഴ എങ്ങനെ ഉണ്ടാകുന്നത്? യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ ദേവന്മാര് സന്തോഷിക്കും. അപ്പൊ ആ യജ്ഞങ്ങൾ എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്? നമുക്ക് വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ. ആ കർമ്മങ്ങൾ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? നമ്മള് ശാസ്ത്രങ്ങൾ പ്രകാരം അല്ലെ? ഈ ശാസ്ത്രങ്ങൾ എവിടുന്നാ കിട്ടിയത്? ആരാ കൊടുത്തത് ശാസ്ത്രങ്ങള്? ഭഗവാനിൽ നിന്നും. ഭഗവാൻ ആർക്കാ കൊടുത്തത്? ഫസ്റ്റ് ബ്രഹ്മാവിന് അല്ലെ? ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ആ ശാസ്ത്രങ്ങള് ആര് കൊടുക്കുന്നത്? ഭഗവാൻ കൊടുക്കുന്നത്. തേനെ ബ്രഹ്മഹൃദായ ആദി കവിയെ മുഹ്യദ്ദീയ സൂരയ എന്ന് പറയല്ലേ? ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ആദ്യം
അത് കൊടുക്കുന്നത്. അപ്പൊ പകർച്ചവ്യാധി പിടിപെടുന്ന കാലത്ത് അണുനാശക ഔഷധങ്ങൾ കുത്തിവെക്കുന്നത് കൊണ്ട് രോഗാബാധയിൽ നിന്ന് രക്ഷ കിട്ടുന്നത് പോലെ കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് വൈഷയികാസക്തിയെ ചെറുത്തു നിൽക്കാനുള്ള കരുത്തുണ്ടാകുന്നു. അപ്പൊ പകർച്ചവ്യാധി പിടിപെടുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ഔഷധങ്ങൾ കുത്തിവെക്കും. അതേപോലെ തന്നെ രോഗബാധയിൽ നിന്ന് രക്ഷപ്പെടുന്ന അതേപോലെ ഭഗവാന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഈ ഭൗതികമായിട്ടുള്ള ആസക്തിയെ ചെറുത്തു നിൽക്കാനുള്ള ഒരു കരുത്ത് നമുക്ക് ഉണ്ടാകും. ഭൗതികമായിട്ടുള്ള ഈ ആസക്തിയിൽ ചെറുത്ത് നിൽക്കാനുള്ള ഒരു കരുത്ത് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കർമ്മ ബ്രഹ്മോദ്ഭവം വിധി ബ്രഹ്മാക്ഷരാസമുദ്ഭവം തസ്മാത് സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവവ്യാപകമായ അതീന്ദ്രിയ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നൊന്നും കുടികൊള്ളുന്നത്. അപ്പൊ വേദങ്ങളിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? നിയന്ത്രിതമായിട്ടുള്ള കർമ്മവിധികൾ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചിട്ടുള്ളതാണ് എന്ത്? വേദങ്ങൾ എന്ന് പറഞ്ഞത് ഭഗവാനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സർവവ്യാപകമായിട്ടുള്ള അതീന്ദ്രിയ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നും കുടികൊള്ളും. അപ്പൊ സർവവ്യാപകമായിട്ടുള്ള യജ്ഞം സത്ത, അതീന്ദ്രിയമായിട്ടുള്ള സത്ത അത് എങ്ങനെയാണ് ഇരിക്കുന്നത്? യജ്ഞകർമ്മങ്ങളിലാണ് കുടികൊള്ളുന്നത്. അതായത് ഭഗവാനിലാണ് ഇതെല്ലാം കുടികൊള്ളുന്നത്. സർവവ്യാപകമായിട്ടുള്ള അതീന്ദ്രിയമായ സത്ത എങ്ങനെയാണ്? യജ്ഞകർമ്മങ്ങളിലാണ് കുടികൊള്ളുന്നത്. ഭഗവാനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചിട്ടുള്ളതാണ് എന്ത്? ഈ പറഞ്ഞ വേദങ്ങളെല്ലാം തന്നെ. അപ്പൊ വേദങ്ങള് നിയന്ത്രിതമായിട്ടുള്ള കർമ്മവിധികൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാം. അപ്പൊ നമുക്ക് പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതാണ്? നമുക്ക് പറഞ്ഞിരിക്കുന്ന നാമസങ്കീർത്തനം. നാമസങ്കീർത്തനം അല്ലെ? അപ്പൊ ഇവിടെ വേദോപദിഷ്ഠിതമല്ലാത്ത കർമ്മം, വികർമ്മം ആധികാരികമല്ലാത്തതും പാപകരവുമാകുന്നു. അപ്പൊ വികർമ്മം എന്ന് പറയുന്നത് എങ്ങനെയാണത്? ആധികാരികമല്ലാത്തതാണ്, അത് പാപകരമായിട്ടുള്ളതാണ്. വേദത്തില് പറയാത്തതാണ് എന്ത്? വേദത്തിൽ പറഞ്ഞിരിക്കുന്ന വേദങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യാം. വേദങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്നതാണ് എന്ത്? വികർമ്മം എന്ന് പറയുന്നത്. അത് ആധികാരിക അല്ലാത്തതാണ്, പാപകരമായിട്ടുള്ളതാണ് വികർമ്മം. വികർമ്മം എന്ന് വെച്ചാൽ നമുക്ക് എന്ത് പറയാം? ഉദാഹരണം എന്ന് പറയാൻ പറ്റും? വികർമ്മം എന്തൊക്കെയാ വികർമ്മത്തിൽ വരാ? വികർമ്മം മാംസം ഭക്ഷിക്കുന്നത് വികർമ്മം എന്ന് പറയാൻ പറ്റില്ല. അത് നമ്മുടെ എന്താ പറയാ, ധർമ്മത്തിന്റെ 4 തൂണുകളിൽ വരുന്ന വികർമ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദോഷം വരുന്ന പ്രവൃത്തികൾ ചെയ്യുന്നത്. പ്രവർത്തിക്കാതിരിക്കുന്നതാണോ മാതാജി? ഇഷ്ടമല്ലാത്ത രീതി പ്രവർത്തിക്കുന്നതാണോ മാതാജി? ഇഷ്ടമല്ലാത്ത പ്രവൃത്തി എന്താണെന്ന് ചോദിക്കുന്നത്. എന്താണത് ഇഷ്ടമല്ലാത്തൊരു പ്രവൃത്തി? ഒന്ന് പറഞ്ഞ. കേട്ടില്ല. എന്താ പറഞ്ഞ പ്രഭു പറഞ്ഞത്? മൃഗങ്ങളെ കൊല്ലുക, ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. മൃഗങ്ങളെ കൊല്ലുക, ഭക്ഷിക്കുക, കഴിക്കുക. അതും അല്ലാതെ നമുക്ക് ശരിക്കും വികർമ്മങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു 6 തരത്തില്. 6 അക്രമികൾ, 6 വീടിന് തീ വെക്കുന്നവൻ, അങ്ങനെ അതാണോ മാതാജി? വീടിന് തീ വെക്കുന്നവൻ, നമ്മള് പഠിച്ചില്ലേ? അന്യന്റെ ഭാര്യ അപഹരിക്കുന്നത്, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വെക്കുന്നവൻ, മാരകങ്ങളായ ആയുധങ്ങളെ കൊണ്ട് നടക്കുന്നവൻ. അതായത് ഇത് കർമ്മം. അതായത് നമ്മളിപ്പോ മൃഗങ്ങളെ കൊല്ലുന്നത് നമുക്ക് പറയാം ശാസ്ത്രവിരുദ്ധമാണ് അതല്ലേ? അതും പറയാം. ഇതൊക്കെ എന്താണ്? നമ്മള് ശാസ്ത്രത്തിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ ചെയ്താൽ എന്തായിട്ട് മാറും? വികർമ്മമായിട്ട് മാറും. ശാസ്ത്രത്തില് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ ചെയ്താൽ അത് വികർമ്മമായിട്ട് മാറും. കർമ്മം, വികർമ്മം, അകർമ്മം, അങ്ങനെ 3 തരത്തിൽ നമുക്ക് പറയാം നമ്മൾ ചെയ്യുന്ന പ്രവർത്തികള്. ഒന്ന് വികർമ്മം. വികർമ്മം എന്ന് വെച്ചാൽ നമ്മളിപ്പോ പറഞ്ഞെന്ത്? ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട്, ശാസ്ത്രത്തിൽ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് ചെയ്യുന്നതാണ് വികർമ്മം. ഇനി അകർമ്മം എന്ന് പറഞ്ഞാല് ഭഗവാന് വേണ്ടി ചെയ്യുന്നത് എന്താണ്? അകർമ്മം. നമ്മൾ ചെയ്യുന്ന കർമ്മം ഭഗവാന് വേണ്ടിയിട്ടാണെങ്കിൽ അതിനെന്ത് പറയും? അകർമ്മം എന്ന് പറയും.
ഇനി ഒന്ന് കർമ്മം. കർമ്മം എന്ന് പറഞ്ഞാല് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ചെയ്യുന്നതാണ് എന്ത്? കർമ്മം. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ചെയ്താൽ അത് കർമ്മം, വിരുദ്ധമായിട്ട് ചെയ്താൽ വികർമ്മം, ഭഗവാന് വേണ്ടി ചെയ്താൽ അതിന് അകർമ്മം എന്ന് പറയും. അപ്പൊ 3 തരത്തിൽ പറയാം നമുക്ക് നമ്മുടെ പ്രവർത്തികളെ. ഒന്ന് കർമ്മം, വികർമ്മം, അകർമ്മം. കർമ്മം എന്ന് പറഞ്ഞാല് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ചെയ്യുന്നതിനെ കർമ്മം എന്ന് പറയും. ശാസ്ത്രത്തിൽ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് ചെയ്താൽ അത് വികർമ്മം. ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം. ഭഗവാന് വേണ്ടി ചെയ്യാന്ന് വെച്ചാൽ എങ്ങനെയാണ്? നാമസങ്കീർത്തനം, നമ്മൾ ചെയ്യുന്ന സേവനങ്ങൾ ചെയ്യാം, പലതരത്തിലുള്ള അതെ, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? ആഗ്രഹിക്കുന്നില്ല. ആഗ്രഹിക്കാതെ ചെയ്യുക, ഭഗവാനെ സമർപ്പിക്കുകയും ഫലം ആഗ്രഹിക്കുന്നില്ല ഒരിക്കലും നമ്മള്. അതാണ് അകർമ്മം എന്ന് പറയുന്നത്. കർമ്മം എന്ന് പറഞ്ഞ കർമ്മവും അകർമ്മവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ചിത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ചെയ്യുന്നത് അകർമ്മം, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്നത്. ഭഗവാന് വേണ്ടി ചെയ്യുന്നത് ഫലാസക്തിയോടെ ചെയ്യുന്നത്, ഒന്ന് ഫലാസക്തി ഇല്ലാതെ ചെയ്യുന്നത്. അതെ, ഒരെണ്ണം പ്രഭു ഇപ്പൊ പറഞ്ഞെന്താണ്? ഒന്നുകൂടി പറഞ്ഞ. ആഗ്രഹിക്കും, മറ്റേല് നമ്മൾ അതിന്റെ ചെയ്യുന്ന പ്രവൃത്തി. നമ്മളെ കാണും അവര്. ഒരെണ്ണം ഫലം ആഗ്രഹിച്ച് പ്രഭു എന്ന് പറഞ്ഞ ഞാൻ കേട്ടില്ല, ഒന്ന് പറഞ്ഞ. നമ്മളെ കാണും, മുണ്ടില്ല നിൽക്കുന്നത്. ഈ കർമ്മ നമ്മള് ഫലാസക്തിയോടെ ചെയ്യും, കർമ്മ ആവുമ്പോ ഫലാസക്തി ഇല്ലാതെ ചെയ്യും. അല്ലെ? അതെ, അതാണ് കറക്റ്റ് ആൻസർ. അതായത് നമ്മൾ എന്ത് ചെയ്യാണ്? ഒരെണ്ണം നമ്മള് കർമ്മം എന്ന് പറഞ്ഞ എന്താണ്? ശാസ്ത്രവിധി പ്രകാരം ചെയ്യും, പക്ഷെ നമ്മൾ അവിടെ എന്ത് ആഗ്രഹിക്കുന്നുണ്ട്? ഫലം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അകർമ്മം എന്ന് പറഞ്ഞ എന്താണ്? ശാസ്ത്രവിധി പ്രകാരം തന്നെ ചെയ്യും, പക്ഷെ അവിടെ എന്തില്ല? ഫലം ആഗ്രഹിക്കുന്നില്ല, ഭഗവാന് വേണ്ടി ചെയ്യാണത്. മനസ്സിലായ രണ്ടിന്റെ വ്യത്യാസം? ഒന്നാമത്തത് നമ്മൾ കർമ്മം ചെയ്യും, പക്ഷെ അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അകർമ്മം എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യുന്നത് ശാസ്ത്രവിധി പ്രകാരം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്, പക്ഷെ അവിടെ നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നില്ല? ഫലം ആഗ്രഹിക്കുന്നില്ല, അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. അതാണ് അകർമ്മം. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? കർമ്മവും അകർമ്മവും മനസ്സിലായി മാതാജി? മനസ്സിലായി. വൈദിക നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവർക്കും കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വൈദിക യജ്ഞങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെ ഫലം നേടുക. ഇപ്പൊ ഈ വൈദിക ശാസ്ത്രങ്ങൾ പറഞ്ഞതൊന്നും അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവരാണെന്ന് വിചാരിക്കൂ. അങ്ങനെയുള്ളവർക്കും എന്ത് സാധിക്കാം? കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് അവർക്കും എന്ത് സാധിക്കും? അവർക്കും എല്ലാ ഫലവും കിട്ടും. കൃഷ്ണാവബോധം ചെയ്തു കഴിഞ്ഞാല്, പ്രവർത്തിച്ചു കഴിഞ്ഞാല് ഈ വൈദ്യശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരം അവർക്ക് യജ്ഞങ്ങൾ ചെയ്യുന്നതിന്റെയും ദാനങ്ങൾ ചെയ്യുന്നതിന്റെയും ദാനവും തപസ്സൊക്കെ ചെയ്യുന്നതിന്റെ ഫലവും എന്തിലൂടെ തന്നെ കിട്ടും? കൃഷ്ണാവബോധം ചെയ്യുന്നതിലൂടെ കിട്ടും. പ്രത്യേകിച്ച് അത് ചെയ്തില്ലെങ്കിലും ഇത് ചെയ്താലും അവർക്ക് അതിന്റെ ഫലം കിട്ടും. ഏവം പ്രവർത്തിതം ചക്രം നാനു വർത്തയദീഹയ അഖായൂരീന്ദ്രിയാരാമോ മോഘം പാർത്ഥ ജീവതി. പ്രിയപ്പെട്ട അർജുന, വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവന്റെ ജീവിതം ഫലമില്ലാത്തതാണ്. അർജുനനോട് എന്താ പറയുന്നത് ഇവിടെ? വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ എങ്ങനെയാണ്? പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്നവന്റെ ജീവിതം എങ്ങനെയാണ്? അതുകൊണ്ട് ഒരു ഫലം ഉണ്ടാവില്ല. അപ്പൊ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ യജ്ഞങ്ങളൊന്നും അനുഷ്ഠിക്കുന്നില്ലെങ്കിൽ നമ്മളെ ജീവിതം എങ്ങനെയുള്ളതാണ്? പാപം നിറഞ്ഞതാണ്. ഇന്ദ്രിയ സന്ദർപ്പണത്തിന് മാത്രം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം ആഗ്രഹിച്ചാണ് നമ്മുടെ ജീവിതമെങ്കിലോ ആ ജീവിതം കൊണ്ട് യാതൊരു പ്രയോജനം നമുക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. കഠിനമായി പ്രവർത്തിക്കുകയും ഇന്ദ്രിയ സുഖം അനുഭവിക്കുകയും ചെയ്യുക എന്ന സാമ്പത്തിക സിദ്ധാന്തത്തെ ഭഗവാൻ ഇവിടെ എതിർക്കുന്നു. അപ്പൊ കഠിനമായി പ്രവർത്തിക്കുക, സുഖം അനുഭവിക്കുക എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യാം? കുറെ കഷ്ടപ്പെടുകയും ചെയ്യാം, നമുക്ക് അതിന്റെ സുഖം അനുഭവിക്കുകയും ചെയ്യാം. ആ സിദ്ധാന്തത്തെ ഇവിടെ ആരെതിർക്കാണ്? ഭഗവാൻ എതിർക്കാണ്. അതായത് രജോ ഗുണത്തിലുള്ളവർ ചെയ്യുന്ന പ്രവർത്തികൾ അല്ലെ, അത് ഭഗവാൻ അതിനെ ഒട്ടും സപ്പോർട്ട് ചെയ്യുന്നില്ല. യസ്ത്വാത്മാ രതിരേവേസ്യ
ആദാത്മാ തൃപ്തശ്ച മാനവഃ ആത്മന്യേവ ച സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ. മനുഷ്യ ജീവിതം ആത്മാ സാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞുവെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ ആയിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നുമില്ല. അപ്പൊ മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞുവെക്കുക. സ്വന്തം മനുഷ്യന്റെ ജീവിതം എങ്ങനെയാണ്? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി മാറ്റിവെക്കുക, ആത്മാരാമനായിട്ട് പ്രവർത്തിക്കുക, അതായത് ആത്മാവിൽ സന്തോഷം കണ്ടെത്തുന്നതിന് പ്രവർത്തിക്കുക, ആത്മാവിൽ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് പിന്നെന്തില്ല? കർത്തവ്യങ്ങളൊന്നുമില്ല. അതായത് ആ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി മാറ്റിവെച്ചു, ആത്മാരാമനായിട്ട് പ്രവർത്തിച്ചു, ആത്മാവിലെ സന്തോഷം കണ്ടെത്താണ്. അതുപോലെ തന്നെ തൃപ്തനായിരിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് പിന്നെന്തില്ല? വേറെ ഒരു കർത്തവ്യങ്ങളും ഇല്ല. കാരണം സാക്ഷാത്കാരം നേടിക്കഴിയുന്ന വ്യക്തിയാണ്. വേറെ യാതൊരുവിധ കർത്തവ്യങ്ങളും അദ്ദേഹത്തിന് വരുന്നില്ല. കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ട് തക്ഷണം തന്നെ അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തിൽ അയാളുടെ ഹൃദയ മാലിന്യമാകെ ഉടനെ ഒഴിഞ്ഞു പോകുന്നു. അപ്പൊ കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ട് എന്താണ്? അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം ലഭിക്കുന്ന വിധത്തിൽ അയാളുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം തന്നെ ഒഴിഞ്ഞു പോകാനായിട്ട് സാധിക്കും. എന്തുകൊണ്ട്? കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ട് മാത്രം. കൃഷ്ണാവബോധം നമുക്ക് ഉദിച്ചാൽ തന്നെ അനേകായിരം യജ്ഞങ്ങളും അനുഷ്ഠിക്കുന്നതിന്റെ ഫലമാണ് കിട്ടുന്നത്. അതുകൊണ്ട് മാത്രം സിദ്ധിക്കാവുന്ന വിധത്തിലുള്ള നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം മാറിക്കിട്ടും കൃഷ്ണാവബോധത്തിലൂടെ മാത്രം. അതായത് നമുക്ക് പരിശുദ്ധി ഉണ്ടാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കാണ്? കൃഷ്ണാവബോധം കൊണ്ട് സാധിക്കാണ്. നൈവ തസ്യ കൃതേനാർത്ഥോ നാകൃതേനേഹ കശ്ചന നാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥാവ്യപാശ്രയഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതുമില്ല. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിക്ക് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ചവൻ എന്ത് നേടിക്കഴിഞ്ഞു? ഓൾറെഡി ഭഗവാനെ നേടിക്കഴിഞ്ഞു അല്ലെ? ഭഗവാന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞു. ആ വ്യക്തിക്ക് പിന്നെ കർത്തവ്യം നിർവഹിച്ചാലും നിർവഹിച്ചില്ലെങ്കിലും നേടാനായിട്ട് യാതൊന്നുമില്ല. ചെയ്യാതിരിക്കാൻ ഒരു കാരണവും ഇല്ല. പിന്നെ വേറൊന്നിനെയും ആശ്രയിക്കേണ്ടതായിട്ടുമില്ല. കാരണം എന്താണ്? സാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ്, തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കിയ വ്യക്തിയാണ്. ആ വ്യക്തിക്ക് പിന്നെ വേറൊന്നും നിറവേറ്റാനായിട്ടുമില്ല, നേടാനായിട്ടുമില്ല, ചെയ്യാതിരിക്കാനും ഒരു കാരണവും ആർക്കില്ല? ഈ വ്യക്തിക്ക് ഉണ്ടാവില്ല. ആത്മജ്ഞാനിക്ക് വിധിവിഹിതമായ ഒരു കർമ്മവും ചെയ്യേണ്ട ബാധ്യതയില്ല. കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെടാം. കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ നൈഷ്കർമ്മ്യമല്ല താൻ. അപ്പൊ ആത്മജ്ഞാനം നേടിയ ഒരു വ്യക്തിക്ക് വിധിവിഹിതമായിട്ടുള്ള കർമ്മങ്ങളൊന്നും ചെയ്യേണ്ട യാതൊരു ബാധ്യതയും വരുന്നില്ല. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കാന്നല്ലാതെ വിധിവിഹിതമായിട്ടുള്ള കർമ്മങ്ങൾ, നമ്മള് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന വിഹിതമായിട്ടുള്ള നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. ആ വ്യക്തി എന്താണ്? കൃഷ്ണാവബോധത്തിൽ ഏർപ്പെടാം. കൃഷ്ണാവബോധ പ്രവർത്തനം എന്ന് വെച്ചാൽ എന്താണ്? നൈഷ്കർമ്മ്യമല്ല. നൈഷ്കർമ്മ്യം എന്ന് വെച്ചാല് കർമ്മം ചെയ്യാതിരിക്കുന്നതല്ല എന്ത്? കൃഷ്ണാവബോധ പ്രവർത്തനം എന്ന് പറഞ്ഞ ഉത്സാഹത്തോടെ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പുരുഷ. അതുകൊണ്ട് കർമ്മഫല കാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിൽ എത്തിക്കും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഫലകാംക്ഷ കൂടാതെ, കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ, നമ്മുടെ ഒരു കടമയാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ? കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുക. അങ്ങനെ നിഷ്കാമ കർമ്മം ചെയ്യുകയാണെങ്കിൽ, ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? പരമപദത്തിൽ എത്താനായിട്ട് ആ ഭക്തന് സാധിക്കും, ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുകയാണെങ്കിൽ. കുരുക്ഷേത്രത്തിൽ കൃഷ്ണന്റെ താല്പര്യം അനുസരിച്ച് പൊരുതാനാണ് അർജുനൻ നിയുക്തനായിട്ടുള്ളത്. അർജുനൻ യുദ്ധം ചെയ്യണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. കൃഷ്ണാവബോധം നേടിയവർ ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. ഫലത്തിൽ അവർക്ക് താല്പര്യമില്ല. അപ്പൊ കുരുക്ഷേത്ര യുദ്ധത്തില് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ആര് പ്രവർത്തിച്ചത്? അർജുനൻ പ്രവർത്തിച്ചത്. കാരണം അവിടെ ഭഗവാൻ ആഗ്രഹിച്ചത് അർജുനൻ യുദ്ധം ചെയ്യാനാണ്. അപ്പൊ അവിടെ അർജുനൻ യുദ്ധം തന്നെ ചെയ്തു. അപ്പൊ കൃഷ്ണാവബോധം നേടിയവർ ഭഗവാന് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അവർക്ക് എന്തില്ല? യാതൊരുവിധ താല്പര്യങ്ങളില്ല. അവർ പ്രവർത്തിക്കുന്ന മുഴുവൻ ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടി തന്നെയാണ് കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന വ്യക്തി പ്രവർത്തിക്കുന്നതെല്ലാം തന്നെ. കർമ്മണൈവാഹി സംസിദ്ധി മാസിതാ ജനകാതയഃ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു.
അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇനി അർജുനനോട് പറയാണ്, ജനക മഹാരാജാവിനെ പോലുള്ള രാജാക്കന്മാര്, മിഥിലയിലെ രാജാവായിരുന്നു അല്ലെ? ആരായിരുന്നു ജനക മഹാരാജാവ്? വേറെ നമുക്ക് പറയാൻ എന്ത് സാധിക്കും? സീതാ ദേവിയുടെ സീതയുടെ അച്ഛനായിരുന്നു, അച്ഛൻ. പിതാവായിരുന്നു ജനക മഹാരാജാവ്. ജനക മഹാരാജാവ് ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയായിരുന്നു. ജനകൻ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയായിട്ട് പോലും തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ അനുഷ്ഠിച്ച് പരിപൂർണതയിലെത്തിയ വ്യക്തിയാണ് ജനക മഹാരാജാവ്. എന്നിട്ടും അദ്ദേഹം എന്ത് ചെയ്തു? നിയത കർമ്മങ്ങൾ അനുഷ്ഠിച്ചു. എന്തിനാണ്? സാധാരണ ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹം സാക്ഷാത്കാരം നേടിയ വ്യക്തിയായിരുന്നു. എന്നിട്ടും അദ്ദേഹം നിയത കർമ്മങ്ങൾ, തനിക്ക് പറഞ്ഞിട്ടിരിക്കുന്ന കർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ചു. എന്തിനാണ്? സാധാരണ ജനങ്ങളെ, രാജ്യത്തെ ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അത് ചെയ്തത്. ഭഗവാൻ കൃഷ്ണനും നിത്യസുഹൃത്തായ അർജുനനും കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. നീതിവാദങ്ങൾക്ക് ഫലമില്ലാതെ വരുന്നിടത്ത് ഹിംസ ആവശ്യമാണെന്ന് സാമാന്യ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനാണ് അവർ യുദ്ധം ചെയ്തത്. അപ്പൊ ഭഗവാനും അർജുനനും അവർക്കും എന്തിന്റെ ആവശ്യമില്ല? ശരിക്കും പറഞ്ഞാൽ യുദ്ധം ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല കുരുക്ഷേത്രത്തില്. കാരണം എന്താണ്? നമുക്കറിയാവുന്നതാണ് അല്ലെ, ഭഗവാനെ സംബന്ധിച്ച് എന്താണ്, ഭഗവാന്റെ സുദർശന ചക്രം മാത്രം മതി എല്ലാവരെയും ഒറ്റയടിക്ക് എല്ലാവരെയും കൊല്ലാനായിട്ട്. എന്നിട്ടും ഭഗവാൻ അവിടെ യുദ്ധം എന്തുകൊണ്ടാണ് ചിത്രീകരിച്ചത്? ഭഗവാൻ ഹിംസ ആവശ്യമാണെന്ന് മനസ്സിലാക്കാനായിട്ട്. അതായത് ചില സ്ഥലത്ത് നമുക്ക് എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, നീതിവാദങ്ങളില്ല. നമുക്കറിയാം, യുദ്ധം നടക്കുന്നതിന് മുമ്പ് അർജുനന്റെ പാണ്ഡവരുടെ പക്ഷത്ത് നിന്നിട്ട് സന്ധി സംഭാഷണത്തിന് പോകുന്നുണ്ട് കൃഷ്ണൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ സന്ധി സംഭാഷണത്തിന് പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും ആര് ചെവികൊണ്ടില്ല? ദുര്യോധനാദികൾ ചെവികൊണ്ടില്ല. അങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതായത് നീതിവാദങ്ങളൊന്നും ഫലമില്ലാതെ വരുമ്പോ അവിടെ എന്ത് വേണം? ഹിംസ ആവശ്യമാണ്. ചില സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്തേ പറ്റൂ? ഹിംസ ചെയ്തേ പറ്റൂ എന്നുള്ളത് നമ്മളെ പോലുള്ള സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആര് യുദ്ധം ചെയ്തത്? അർജുനനും ഭഗവാനും യുദ്ധം ചെയ്തത്. അപ്പൊ ചില സമയത്ത് നമുക്ക് എന്ത് വേണ്ടി വരും? നീതി നടപ്പാക്കാനായിട്ട് ഹിംസ അത്യാവശ്യമായിട്ട് വരും. അത് സാധാരണക്കാർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ പറയില്ലേ, അത് എന്ത് കാര്യം ഭഗവാൻ തന്നെ തീരുമാനിക്കുന്നതാണ്, ഭഗവാൻ തന്നെ ചെയ്യുന്നതാണ്. നമുക്കൊന്നും ചെയ്യേണ്ടത് ആവശ്യമില്ല. കാരണം എന്താണ്? നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളതുണ്ട്. അത് നമ്മൾ ചെയ്താൽ മാത്രമേ അവിടെ എന്ത് നടക്കുള്ളൂ? അവിടെ നീതി നടപ്പാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നീതി നടക്കേണ്ട സ്ഥലത്ത് ചിലപ്പോ ഹിംസ അവിടെ ആവശ്യം വരാം. ചില സ്ഥലത്ത് നീതിവാദങ്ങളായിരിക്കും ആവശ്യം വരുന്നത്. അത് എന്താണോ വേണ്ടത് അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അത് ബോധ്യപ്പെടുത്തി തരാനാണ് ഇവിടെ എന്ത് നടന്നത്? കുരുക്ഷേത്ര യുദ്ധത്തില് ആവശ്യം വന്നത്, യുദ്ധം ചെയ്തത്. യദ്യദാചരതി ശ്രേഷ്ഠ സത്തദേവേതരോ ജനഃ പ്രയാണം കുരുതേ ലോകസ്താദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കും. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അർജുനനോട് പറയാണ്, ഇപ്പൊ നീ യുദ്ധം ചെയ്യാതെ മാറി നിന്നാല് അപ്പോൾ എന്താണ്? നിന്നെല്ലാവരും കുറ്റം പറയും. ഇപ്പൊ നീ ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാണ്, നീ എന്ത് ചെയ്താലും നിന്നെ എല്ലാവരും അനുകരിക്കും. ഇപ്പൊ മാതൃകാപരമായ പ്രവർത്തികൾ കൊണ്ട് അദ്ദേഹം ചെയ്തിരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കും. ഇപ്പൊ നീ അഥവാ യുദ്ധം ചെയ്യാതിരുന്നാലോ നിന്റെ കീർത്തി നഷ്ടപ്പെടും, നിന്നെല്ലാവരും പഠിക്കും. നേരെ മറിച്ച് നീ യുദ്ധം ചെയ്യാണ് എങ്കിൽ നിന്നെല്ലാവരും നല്ലത് പറയും, നിന്നെ അനുകരിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത് എന്നിവിടെ അർജുനനോട് പറയാണ്. അപ്പൊ ലോകമൊട്ടാകെ നിന്നെല്ലാവരും ആദരിക്കും. ഉപദേശിക്കാൻ തുനിയുന്നതിന് മുമ്പ് ഗുരു വേണ്ടും വിധം പെരുമാറ്റം ശീലിച്ചിരിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. അങ്ങനെയുള്ള ഒരു ഉപദേഷ്ടാവിന് ആചാര്യനെന്ന് ഉത്തമ ഗുരു എന്ന് പറയാം. അപ്പൊ നമ്മളൊരു ഗുരുവിന്റെ യോഗ്യത പറയാണ്. ഒരു ഗുരു ഉപദേശിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് എന്ത് വേണം? വേണ്ട വിധത്തിലുള്ള പെരുമാറ്റം ആ ഗുരു സ്വീകരിച്ചിരിക്കണം, പരിശീലിച്ചിരിക്കണം. വാചോ വേഗം മനസാവേഗം ജിഹ്വാ വേഗം വാചോ വേഗം മനസാക്രോത്ത വേഗം ജിഹ്വാ വേഗം ഉദര ഉപസ്ഥ വേഗം. ഈ 6 ഇന്ദ്രിയങ്ങളുടെ ത്വരയെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവനാണ് ഗുരു എന്ന് പറഞ്ഞു. ഗുരു ആചരിച്ച് കാണിക്കുന്നവനാണ് ആചാര്യൻ. ഗുരു അതായത് ഒരു കാര്യം നമ്മൾ ഉപദേശിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്യണം. ആദ്യം ആചരിച്ച് നമ്മൾ കാണിക്കണം. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ആര്? ഒരു ഉത്തമ ഗുരു എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തിയെ ആയിരിക്കണം നമ്മൾ ഗുരുവായിട്ട് തെരഞ്ഞെടുക്കേണ്ടതും.
നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനാവാപ്തമവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. അർജുനനോട് പറയാണ്, ഈ 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. പക്ഷെ ഇവിടെ നിന്നിട്ട് ഞാൻ എന്ത് ചെയ്യാണ്? എനിക്ക് വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് ഇല്ലാത്തതായിട്ടോ ആവശ്യമായതായിട്ടോ യാതൊന്നുമില്ല. പക്ഷെ എങ്കിലും ഞാൻ എന്ത് ചെയ്യാണ്? എനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങള് ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കാണ് എന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. നമുക്കറിയാവുന്നതാണ്, ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചപ്പോഴും, മനുഷ്യനായിട്ട് ഭൂമിയിൽ അവതരിച്ചപ്പോ, ശ്രീകൃഷ്ണനായിട്ട് വന്നപ്പോ ഭഗവാൻ കാരാഗൃഹത്തിലാണ് ജന്മം എടുത്തത് അല്ലെ. അതിനുശേഷം തന്റെ മാതാവിനെ സംരക്ഷിക്കുന്നുണ്ട്, പിതാവിനെ രക്ഷിക്കുന്നുണ്ട്, കംസനിൽ നിന്ന് രക്ഷിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചക്രവർത്തിയായിട്ട് രാജ്യം ഭരിക്കുന്നുണ്ട്. പിന്നെ ഭഗവാന്റെ ഭാര്യമാരെയൊക്കെ സംരക്ഷിക്കുന്നുണ്ട്, മക്കളെ സംരക്ഷിക്കുന്നുണ്ട്. ഇതൊക്കെ ആര് ചെയ്യുന്നുണ്ട്? ഒരു ഗുരുവിന്റെ കീഴിൽ നിന്ന് വിദ്യകൾ അഭ്യസിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ചെയ്ത് കാണിച്ചു തന്നു അല്ലെ. രാജാവായിട്ടും ഭർത്താവായിട്ടും മകനായിട്ടും അതുപോലെ തന്നെ എല്ലാ രീതിയിലും സുഹൃത്തായിട്ടും ഓരോരോ ഉത്തരവാദിത്വം ഭഗവാൻ ചെയ്ത് കാണിച്ചു തന്നു. ശ്രീരാമസ്വാമിയായിട്ട് വന്നപ്പോഴും സെയിം ഇതേപോലെ തന്നെ രാജാവായിട്ടും ഭർത്താവായിട്ടും മകനായിട്ടും തന്റെ കടമകൾ കറക്റ്റ് ആയിട്ട് ആരും ചെയ്തു കാണിച്ചു? ശ്രീരാമസ്വാമിയായിട്ട് അവതരിച്ചപ്പോഴും വന്നപ്പോ ഭഗവാന് ശരിക്കും എന്താണ്? ഭഗവാൻ ഇല്ലാത്തതായിട്ടോ ആവശ്യമായതായിട്ടോ യാതൊന്നുമില്ല. എന്നാലും ഭഗവാൻ എന്ത് ചെയ്യുന്നു? വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ മനുഷ്യനായി അവതരിച്ച ഭഗവാൻ ആ മനുഷ്യൻ ചെയ്യേണ്ടതായിട്ടുള്ള നീതകർമ്മങ്ങളെല്ലാം ഭഗവാൻ നമ്മളെ ചെയ്ത് കാണിച്ചു. ഭഗവാൻ നിഷേധങ്ങൾക്ക് അതീതനാണ്. ഭഗവാൻ വിധി നിഷേധങ്ങൾക്ക് അതീതനാണ്. ഭഗവാൻ എന്നിരിക്കലും വേദശാസനങ്ങളെ ലംഘിക്കുന്ന ഒരു പ്രവൃത്തിയും അദ്ദേഹം ചെയ്യാൻ തയ്യാറായില്ല. അപ്പൊ അദ്ദേഹം ശാസ്ത്രങ്ങളെ നിഷേധിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനവും ആരും ചെയ്തില്ല? ഭഗവാൻ ചെയ്ത് കാണിച്ചില്ല. യത്യാഹ്യം ഹം ന വർത്തേയം ജാതു കർമ്മണ്യ തന്ത്രിതഃ മമാവത്മാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നുവെങ്കിലും അല്ലയോ പാർത്ഥ, ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. അപ്പൊ ഇപ്പൊ ഞാൻ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിലും എന്ത് ചെയ്യും? ജനങ്ങള് എന്റെ മാർഗത്തെ പിന്തുടർന്നു കൊണ്ടുപോകും. കാരണം എന്താണ്? വിധിക്കപ്പെട്ട കർമ്മങ്ങളെ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നു കഴിഞ്ഞാലും ജനങ്ങൾ എന്ത് ചെയ്യും? എന്റെ മാർഗത്തെ പിന്തുടർന്നു കൊണ്ടുപോകും. കാരണം എന്താണ് ചിന്തിക്കുന്നവര്? ഭഗവാൻ ചെയ്തത് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്താലും അവരെന്ത് ചെയ്യും? ഭഗവാനെ പിന്തുടരും. അപ്പൊ ഭഗവാൻ ശരിയായ രീതിയിൽ ചെയ്ത് കാണിച്ചാലോ അവര് ആ മാർഗം പിന്തുടരും. തന്റെ അവതാരം തന്നെ ധാർമ്മിക പ്രമാണങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാകയാൽ അദ്ദേഹം ആ നിബന്ധനകൾ അനുസരിച്ചു. അപ്പൊ ഭഗവാൻ അവതരിച്ച് തന്നെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഭഗവാൻ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ അവരും അത് തന്നെ ചെയ്യും. പക്ഷെ എന്താണ്? ഭഗവാന്റെ ലക്ഷ്യം എന്താണ്? ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഭഗവാൻ എല്ലാം ശരിയായ രീതിയിൽ ചെയ്ത് കാണിച്ചു. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർവോത്കൃഷ്ടമായ ആധികാരിത്വം ഓർത്ത് സാധാരണ ജനങ്ങളെല്ലാം അവിടത്തെ പിന്തുടരും. അതല്ലെങ്കിൽ ഇപ്പൊ ഭഗവാൻ ചെയ്ത് കാണിച്ചില്ലെങ്കിലും ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, സർവ അധികാരിയാണെന്നുള്ള ചിന്തയില് എല്ലാ ജനങ്ങളും ഭഗവാനെ പിന്തുടരും. പക്ഷെ ഭഗവാൻ എന്താ ചെയ്തത്? ആ ധർമ്മത്തിനനുസരിച്ച് തന്നെ എല്ലാം ചെയ്ത് കാണിച്ചു. ഉത്സീദേയൂരിമേ ലോക ന കുര്യാം കർമ്മ ചേതഹം സങ്കരസ്യ കർത്താസ്യ ഉപഹന്യാമി മാ പ്രജ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും, അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നു കഴിഞ്ഞാല് ഈ ലോകത്തുള്ളവരെല്ലാവർക്കും എന്ത് സംഭവിക്കും? നാശം സംഭവിക്കും. പിന്നെ മാത്രമല്ല അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് കാരണമാകും, ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ എല്ലാവരുടെ സമാധാനവും നഷ്ടപ്പെടും. പിന്നെ അത് മാത്രമല്ല എന്താണ് സംഭവിക്കുന്നത്? അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് കാരണമാകും. പിന്നെ ലോകങ്ങളൊക്കെ നാശത്തിലേക്ക് പോകും. എങ്ങനെയാണെങ്കിൽ ഭഗവാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്ന കാരണം എല്ലാവരും അതേപോലെ തന്നെ അങ്ങോട്ടാകും. സ്വാഭാവികമായിട്ടും ആ സന്തുലിതാവസ്ഥ ഇല്ലാത്തൊരവസ്ഥയാകും. ശ്രീകൃഷ്ണ ഭഗവാൻ ബാല്യകാലത്ത് ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ചു എന്ന് വെച്ച് നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധ്യമല്ല. അതൊരു മനുഷ്യന് അസാധ്യമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം, അനുകരിക്കല്ല വേണ്ടത്. നമ്മള് ഭഗവാന് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും എന്ന് വെച്ചിട്ട് നമുക്ക് അതേപോലെ ചെയ്യാൻ പറ്റില്ല. ഗോവർദ്ധന പർവ്വതം ഉയർത്തി, കംസനെ വധിച്ചു, പൂതനെ വധിച്ചു. ഇതൊക്കെ കുട്ടിയായിരിക്കുന്ന സമയത്താണ്. നമുക്കിതൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഒരു ചെറുവിരലിൽ നമുക്ക് ഗോവർദ്ധന പർവ്വതം പൊക്കാൻ ആർക്കെങ്കിലും സാധിക്കോ?
അപ്പൊ നമ്മൾ ഭഗവാനെ അനുകരിക്കുകയല്ല വേണ്ടത്, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയാണ് വേണ്ടത്. മനുഷ്യന് സാധ്യമല്ലാത്ത കാര്യങ്ങളാണ് ആര് ചെയ്തത്? ഭഗവാൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ ഭഗവാനെ നമ്മള് അനുകരിക്കല്ല, അനുസരിക്കുകയാണ് വേണ്ടത്, നിർദ്ദേശങ്ങള് അനുസരിക്കുകയാണ് വേണ്ടത്. സക്ത കർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്വാംസഥാ സക്ത ചികീർഷുർലോക സംഗ്രഹം. അറിവില്ലാത്തവർ ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ പ്രവർത്തിക്കണം. പക്ഷെ അവർ ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല. അപ്പൊ അറിവില്ലാത്ത ജനങ്ങൾ എന്ത് ചെയ്യും? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ നിറവേറ്റും. അതേപോലെ തന്നെ വിദ്വാൻമാരപ്പൊ എന്ത് ചെയ്യണം? ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല? ഫലത്തില് ആസക്തി ഉണ്ടാകാനായിട്ട് പാടില്ല. അപ്പൊ അറിവില്ലാത്ത ജനങ്ങള് എന്ത് ചെയ്യാന്ന് പറഞ്ഞത്? അറിവില്ലാത്ത ജനങ്ങള് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യും. വിദ്വാൻമാര് ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. കാരണം വെച്ചാൽ അവർക്കറിയാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. പക്ഷെ അവരെന്ത് ചെയ്യാൻ പാടില്ല? ഫലത്തിൽ ആസക്തി ഉണ്ടാകാനായിട്ട്, ഫലത്തിൽ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാനായിട്ട് പാടില്ല. കൃഷ്ണാവബോധം ഇല്ലാത്തവനും ഉള്ളവനും തമ്മിലുള്ള വ്യത്യാസം ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ്. അജ്ഞാൻ കർമ്മം ചെയ്യുന്നത് സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയും ഭക്തൻ ചെയ്യുന്നത് ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി കർമ്മം ചെയ്യുന്നത് ആരുടെ സംതൃപ്തിക്കാണ്? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ്. പക്ഷെ കൃഷ്ണാവബോധത്തിലല്ലാത്തൊരു വ്യക്തി, ഭൗതിക ബോധത്തിലിരിക്കുന്ന വ്യക്തി കർമ്മം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കൂട്ടര് സ്വന്തം ഇന്ദ്രിയങ്ങൾ, ഭൗതികമായിട്ടുള്ള തന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നു. വേറൊരു കൂട്ടർ എന്താണ്? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതാണ് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയും ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ ഭക്തനും അഭക്തനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ബുദ്ധിഭേദം ജനയേതജ്ഞാന ജ്ഞാനാം കർമ്മ സംഖ്യനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്ത സമാചരാൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണ ഉള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ അവരെ പ്രേരിപ്പിക്കണം. അപ്പൊ വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവര്, ഫലത്തിൽ ആസക്തി കൂടെ കർമ്മം ചെയ്യുന്നവര്, അവരെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കർമ്മം ചെയ്യുന്നവരിൽ നിന്ന് വിലക്കാൻ പാടില്ല. അവരെയും എന്ത് ചെയ്യാൻ സമ്മതിക്കണം? കർമ്മം ചെയ്യാൻ തന്നെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുക. കാരണം എന്താണ്? അങ്ങനെ ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിൽ ക്രമേണ പുരോഗമനത്തിലേക്ക് പ്രവർത്തിക്കാനായിട്ട് അവരെ പ്രോത്സാഹിക്കണം. അവർക്ക് എന്താണ്? പെട്ടെന്ന് വരില്ല, പക്ഷെ പതുക്കെ പതുക്കെ അവർക്കും എന്ത് വരും? ആ കൃഷ്ണാവബോധത്തിൽ എത്തിക്കാനായിട്ട് സാധിക്കും. അവരെ അതിനേക്ക് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. മൂഢന്റെ പ്രവർത്തികളെ തടയേണ്ടതില്ല. കുറച്ചെങ്കിലും കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് മറ്റു വൈദിക നിബന്ധനകളെ കാത്തിരിക്കാതെ നേരിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത് മൂലം വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടാവുന്ന ഫലങ്ങളെല്ലാം നേരിട്ട് സിദ്ധിക്കുന്നതാണ്. അപ്പൊ മൂഢന്റെ പ്രവൃത്തിയെ നമ്മൾ ഒട്ടും തടയണ്ട. കുറച്ചെങ്കിലും കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് വൈദികമായ നിബന്ധനകളിൽ കാത്തിരിക്കാതെ തന്നെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഈ വൈദിക നിബന്ധന പ്രകാരം ശാസ്ത്രങ്ങൾ അനുസരിച്ച് മാത്രം ചെയ്യണമെന്നില്ല. കൃഷ്ണാവബോധം ഉള്ള ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? വൈദിക നിബന്ധനകൾ കാത്തിരിക്കാതെ തന്നെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കും. കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത് മൂലം വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടാവുന്ന ഫലങ്ങളെല്ലാം നേരിട്ട് സിദ്ധിക്കുന്നതാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടാവുന്ന ഫലങ്ങൾ എന്തൊക്കെയാണ്? അതെല്ലാം നേരിട്ട് നമുക്ക് എങ്ങനെ സിദ്ധിക്കും? കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. ഇതുവരെ നമ്മൾ എന്താ പറഞ്ഞത്? കർമ്മത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ലഭിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയാണ്. ഇനി ഇവിടെ എന്താ പറഞ്ഞത്? മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണത് നിർവഹിക്കുന്നത്. അപ്പം മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്തില് മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ ഇത് ആരാ ചെയ്യുന്നത്? പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇതെല്ലാം നിർവഹിക്കുന്നത്. ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ, സത്വ രജോ തമോ ഗുണങ്ങളാണ് എന്ത്? ഈ കർമ്മങ്ങളെല്ലാം നിർവഹിക്കുന്നത്.
ഏറെ കാലമായി ഇന്ദ്രിയങ്ങളെ സുഖഭോഗങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നതിനാൽ മനുഷ്യൻ അഹങ്കാരത്തിൽ വ്യാമോഹിതനായി കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധം മറന്നു പോയിരിക്കുന്നു. ഋഷികേശൻ അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ് ഭഗവാൻ എന്നും അവർ ഓർക്കുന്നില്ല. അപ്പൊ ഏറെ കാലമായിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? സുഖഭോഗങ്ങൾക്കായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ദുരുപയോഗപ്പെടുത്തി പോരുന്നത് കൊണ്ട് നമ്മൾ എങ്ങനെയാണ് അഹങ്കാരം കൊണ്ട് വ്യാമോഹിതനായിട്ട് തീരും. പിന്നെ കൃഷ്ണനും താനും തമ്മിലുള്ള ശാശ്വത ബന്ധം അവര് മറന്നു പോകുക. അപ്പൊ അതുകൊണ്ട് ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് മറന്നു പോകും. ഋഷികേശൻ അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ് ഭഗവാൻ എന്നും അവർ ഓർക്കുന്നില്ല. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് ഋഷികേശനാണ്, ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ് എന്നുള്ളതും ആരും ഓർക്കുന്നില്ല, ഇവര് ഓർക്കുന്നില്ല. ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച്, ആ ശാശ്വതമായ ബന്ധത്തെ കുറിച്ച് ഇപ്പൊ നമ്മുടെ അവസ്ഥ, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമുക്കറിയില്ല, നമുക്ക് അതൊന്നും അറിയുന്നില്ല, നമ്മളതൊക്കെ മറന്നു പോയിരിക്കുകയാണ്. നമ്മൾക്ക് ഋഷികേശൻ അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ് ഭഗവാൻ എന്നും അവർക്ക് ഓർക്കാൻ സാധിക്കുന്നില്ല. 30 വരെ എടുത്ത് നിർത്താം നമുക്കെന്ന്. തത്വവിത്ത് മഹാബാഹോ ഗുണകർമാ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാന സജ്ജതേ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിപരമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. അപ്പൊ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കിയ ഒരാള്, അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരു വ്യക്തി ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം അറിയും. അതായത് ഭക്തിപരമായിട്ട് ചെയ്യുന്ന പ്രവൃത്തി, കൃഷ്ണാവബോധത്തെ കുറിച്ചും ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തെ കുറിച്ചും നന്നായിട്ട് അതിന്റെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, കൃഷ്ണാവബോധത്തോടെ ചെയ്യുമ്പോ കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ഫലകാംക്ഷയോടെ ചെയ്യുമ്പോ കർമ്മഫലം നമുക്ക് കിട്ടുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അയാളുടെ മനസ്സ് എന്തിൽ വ്യാപരിക്കുന്നില്ല? ഇത്തരത്തിലുള്ള ഭോഗങ്ങളിലോ ഭൗതികമായ കാര്യങ്ങളിലോ ഇന്ദ്രിയങ്ങളിലോ ഒന്നും അയാളുടെ മനസ്സ് ഒരിക്കലും വ്യാപരിക്കുന്നില്ല. പരമസത്യത്തെ 3 തരത്തില് ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്നിങ്ങനെ 3 ഭാവങ്ങളിൽ അറിയുന്നവനെ ശ്രീമദ് ഭാഗവതം തത്വവിത്ത് എന്ന് വിളിക്കുന്നു. അപ്പൊ പരമസത്യത്തെ 3 തരത്തിൽ അറിയാം. എങ്ങനെയാണ്? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും അങ്ങനെ 3 ഭാവത്തിൽ അറിയുന്നവനെ നമ്മൾ എന്ത് പറയും? തത്വവിത്ത് എന്ന് വിളിക്കുന്നു. പരമപുരുഷനുമായി തന്റെ ബന്ധത്തെ കുറിച്ചുള്ള വാസ്തവിക അവസ്ഥ അയാൾ ശരിക്കും അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാനുമായിട്ട് തന്റെ ശരിയായ ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കിയ വ്യക്തിയാണ് ആര്? തത്വവിത്ത് എന്ന് പറയുന്നത്. ഭഗവാനും നമ്മളും തമ്മിലുള്ള ശരിയായ ബന്ധം അതെന്താണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തിയാണ് ആര്? തത്വവിത്ത് എന്ന് പറയുന്നത്. പ്രകൃതേ ഗുണസമ്മൂഢ സജ്ജന്തേ ഗുണകർമ്മസു താനാ കൃഷ്ണവിദോ മന്ഥാൻ കൃഷ്ണ വിന്നാ വിചാലയേത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായ അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു, തന്മൂലം അവയിൽ ആസക്തരാവുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധനാക്കരുത്. ഇവിടെ എന്താ പറയുന്നത്? പ്രകൃതിയുടെ ഗുണങ്ങളിൽ കൊണ്ട് വ്യാമോഹിതരായിട്ടുള്ളവര്, അജ്ഞാനികൾ എന്ത് ചെയ്യണം? ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുകയും തന്മൂലം അതിൽ ആസക്തിയാകുകയും ആർക്ക് സംഭവിക്കാണ്? ഇത്തരത്തിലുള്ള അജ്ഞാനികൾക്ക് സംഭവിക്കും. ഭൗതികമായ കർമ്മങ്ങളിൽ ഏർപ്പെടും, തന്മൂലം അതിൽ നമുക്ക് ആസക്തിയാവുകയും ചെയ്യും. പിന്നെ അറിവില്ലായ്മ കൊണ്ട് അധമമായിട്ടുള്ള പ്രവൃത്തികളിലും അവർ ഏർപ്പെടും. അത്തരത്തിലുള്ളവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധനാക്കരുത്. അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധനാക്കരുത്. അതായത് പ്രകൃതിയുടെ ഗുണങ്ങളിൽ മോഹിതരായിട്ടുള്ള ആത്മജ്ഞാനികളായിട്ടുള്ള അജ്ഞാനികള് ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാവുകയും തന്മൂലം അതിൽ ആസക്തരാവുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ അജ്ഞന്മാർ എന്ത് കാണിക്കാൻ പാടില്ല? വിക്ഷുബ്ധനാക്കാനായിട്ട് പാടില്ല. അതായത് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? മൂഢന്മാർക്ക് കൃഷ്ണാവബോധത്തോടു കൂടി ചെയ്യുന്ന കർമ്മങ്ങൾ അഭിനന്ദിക്കാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് അവരെ ഉദ്ദേശിച്ച് അസ്വസ്ഥരാക്കാൻ വേണ്ടിയിട്ട് വിലയേറിയ സമയം പാഴാക്കരുതെന്ന് ഭഗവാൻ പറഞ്ഞത്. അതായത് മൂഢന്മാർ എന്ത് ചെയ്തിട്ട് കാര്യമില്ല? ഭഗവാന്റെ സേവനം ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ല, അവര് വെറുതെ സമയം പാഴാക്കലാണത്.
ശാരീരിക ബോധത്തോട് അത്യന്തം ആകൃഷ്ടനായ ഒരാൾ മന്ദൻ അഥവാ ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്ത ഒരലസൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ ശാരീരിക ബോധത്തോട് ആകൃഷ്ടനായിട്ടുള്ള അത്യന്തം ആകൃഷ്ടനായിട്ട് ഒരാള് മന്ദൻ അല്ലെങ്കിൽ ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്ത ഒരു അലസൻ എന്ന് പറയും. അപ്പൊ അവരെ എന്ന് പറയാം അലസൻ, ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്ത ഒരു അലസൻ എന്ന് പറയാം. ശാരീരിക ബോധത്തോട് അത്യന്തം ആകൃഷ്ടനായിട്ടുള്ളവർ, അത് ശരീരത്തിനോട് ആകർഷണമായിട്ടുള്ള വ്യക്തി ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്തവനാണെന്ന് പറയാം. നാളെടുക്കാം, 30 തൊട്ട് നാളേക്ക് എടുക്കാം അല്ലെ. ഹരേ കൃഷ്ണ. പഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യോ അവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ എന്തെങ്കിലും നമുക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞു പോകാം. മാതാജി 2, 16, 17, 18 എടുക്കുമ്പോ എന്റെ നെറ്റ് പോയി. ഹരേ കൃഷ്ണ മാതാജി. ഒരു മിനിറ്റ്, നമ്മളെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. മൂന്നാം അധ്യായത്തിൽ ഭഗവാൻ വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? കർമ്മയോഗത്തെ കുറിച്ച്. കർമ്മയോഗത്തെ കുറിച്ച്. സന്യാസം സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണമെന്നാണ് ഭഗവാൻ പറയുന്നത്? എനിക്ക് വിധിക്കപ്പെട്ട കർമ്മം കർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ട് വേണം സന്യാസം സ്വീകരിക്കാൻ അല്ലെ. കർമ്മം എങ്ങനെ അനുഷ്ഠിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്? വിഷ്ണുവിനായുള്ള വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിലാണ് അനുഷ്ഠിക്കേണ്ടത്. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം എന്താണ്? നാമസങ്കീർത്തനം. ആരെയാണ് ചോരൻ എന്ന് വിളിക്കുന്നത്? ജലം തുടങ്ങിയ വിഭവങ്ങൾ സ്വീകരിക്കുകയും എന്നാൽ അവയ്ക്ക് പകരമായി ഭഗവാൻ യജ്ഞം അർപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നത് ദേവന്മാർക്ക് സമർപ്പിക്കാതെ ഉപയോഗിക്കുന്നവർ അല്ലെ. നമ്മള് സമർപ്പിക്കാതെ ഉപയോഗിക്കുന്നവരെയാണ് ചോരന്മാരെന്ന് പറയുന്നത്. ഭഗവാന് സമർപ്പിക്കാതെ ഉപയോഗിക്കുന്നവര്. പാപത്തെ ഭുജിക്കുന്നവർ ആരാണ്? ഭഗവാൻ നിവേദിക്കാൻ സ്വന്തം ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നവര്. ഭഗവാന് വേണ്ടിയല്ലാതെ സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നവരൊക്കെ ആരാണ്? ചോരന്മാരാണ്, പാപം ഭുജിക്കുന്നവരാണ്. നമ്മൾ ഏത് വകുപ്പിൽ വരും ഇപ്പൊ? നമ്മള് ചോരന്മാരല്ല, നമ്മള് ചോരന്മാരല്ല, നമ്മള് ഭഗവാന് കൊടുത്തിട്ടാണ് കഴിക്കുന്നത്. ഇരിക്കാൻ ശ്രമിക്കുക മാതാജി. ചോരന്മാരാവാതിരിക്കാൻ ശ്രമിക്കുക. ശ്രമിക്കുകയാണല്ലേ. ചോരന്മാരാണ്. കാരണം ചോരന്മാരെന്ന് വിളിക്കുന്നത് ആരെയാണ്? നമ്മളെന്താ വിചാരിക്കുന്നത്? ഇന്നത് ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് കഴിക്കാനായിട്ട് അല്ലേ? മാതാജി അങ്ങനല്ല, എല്ലാവർക്കും സമർപ്പിക്കാൻ അങ്ങ് മറന്നു പോകും. രാവിലെ സമർപ്പിക്കും, രാവിലെ വിളക്ക് കത്തിച്ചിട്ട് ഭഗവാന് സമർപ്പിക്കും. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന വിഭവം എല്ലാം ഒന്നും സമർപ്പിക്കാൻ ഒക്കത്തില്ല. അതാ പറ്റുന്ന അബദ്ധം. അതെന്താ പറ്റാത്ത? രാവിലെ ഭഗവാന് വിളക്ക് കത്തിച്ചിട്ട് ഭഗവാന് നേദിക്കും. ഒരു കദളിപ്പഴവും ഒരു ഇച്ചിരി കൽക്കണ്ടവോ എന്തെങ്കിലും ഭഗവാന് നേദിക്കും. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന വിഭവം എല്ലാം കൊണ്ട് വെക്കാൻ അതെങ്ങനെയാന്ന് വിചാരിക്കും മാതാജി. സത്യം. അത് നോൺ വെജ് ഉണ്ടാക്കുന്നുണ്ടോ വീട്ടില്? എന്തോ നോൺ വെജ് ഉണ്ടാക്കുന്നുണ്ടോ വീട്ടില്? പിള്ളേരൊക്കെ വരുമ്പോ ഉണ്ടാക്കും മാതാജി. അതാ വരുന്ന പ്രശ്നം. പറ്റില്ല, ശരിയാ. അപ്പൊ അതാണ് നമ്മള് ചോരന്മാരാണ് ഇപ്പൊ. അതാ ശ്രമിച്ചോണ്ടിരിക്കുവാന്ന് പറഞ്ഞു. ആഗ്രഹിക്കുക. കാരണം നമ്മുടെ ഭഗവാനെ സമർപ്പിച്ച് കഴിക്കാൻ പറ്റൂല. നമ്മുടെ കുറ്റല്ലല്ലോ, നമ്മളിത് ചെറുപ്പത്തില് ശീലിച്ചു പോയത് കൊണ്ടല്ലേ. അന്നേ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾ ആരും ചെയ്യില്ലല്ലോ. നമ്മൾ ചെയ്യില്ലല്ലോ. നമുക്ക് എന്തെങ്കിലും കഴിച്ചാൽ പോരെ. നമ്മൾ അത് കഴിച്ച് ശീലിച്ചതുകൊണ്ട് നമ്മൾ അങ്ങനെ ആയിരുന്നു മാത്രം. ഇപ്പൊ നമ്മൾ പാമ്പിനെ കഴിക്കുന്നുണ്ടോ? ഏതൊക്കെ നാട്ടില് പാമ്പിനെ കഴിക്കുന്നവരുണ്ട്, പുഴുവിനെ കഴിക്കുന്നവരുണ്ട്. നമ്മൾ കഴിക്കുന്നുണ്ടോ? മാതാജി ബാലി എന്ന് പറയുന്ന ഒരു സ്ഥലം ഉണ്ടല്ലോ, ബാലി. അവിടെ അവരുണ്ടാക്കുന്ന നോൺ വെജ്, ഇപ്പൊ ഒരു വീട്ടില് കള്ള് കുടിക്കുന്നവരുണ്ട്, ഇച്ചിരി കള്ള്, സിഗരറ്റ് വലിക്കുന്നവരുണ്ടെങ്കിൽ ഒരു സിഗരറ്റ്, നോൺ വെജ്, അതെല്ലാം രാവിലെ അവർ ആ വീട്ടിൽ എന്തോ ഉണ്ടാക്കുന്നോ അതെല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ടേ അവര് കഴിക്കത്തുള്ളൂ.
ഏത് ഭഗവാനെ പള്ളിയില് അവർ ഉദ്ദേശിക്കുന്നത്? അവര് വിഗ്രഹമില്ല, അവരുടെ വീടിന്റെ മുമ്പിൽ അവര് ഭഗവാനെ സങ്കല്പിച്ച് വെച്ചിട്ടുണ്ട്. രാമായണം മൊത്തം ബാലി കേട്ടിട്ടില്ലേ? ബാലി അവിടെ നമ്മൾ കണ്ടതാ, ഞാൻ പോയി കണ്ടതാ. അതായത് നോൺ വെജ് ആയാലും വെജ് ആയാലും കള്ള് വരെ, സിഗരറ്റ്, കള്ള്, ഇതെല്ലാം ഭഗവാനെ അവരെന്തൊക്കെ കഴിക്കുന്നോ അതെല്ലാം രാവിലെ അവർ ഭഗവാന് സമർപ്പിച്ചിരിക്കും. അന്നേരം ഇങ്ങനെയുള്ള സ്ഥലം ഉണ്ടെന്ന് നമ്മൾ അവിടെ പോയി കാണുമ്പോഴാ അറിയുന്നേ. അല്ലെ, നമുക്ക് ഭഗവാനെ പേടിയാ. കുഴപ്പമില്ല മാതാജി, നമുക്ക് കഴിക്കാൻ പാടില്ല എന്നുള്ളത്. കാരണം ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന് കള്ളം കൊടുത്താലും കുഴപ്പമില്ല, നോൺ വെജ് കൊടുത്താൽ. ഭഗവാൻ വെച്ചാൽ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ ഇതൊന്നും ബാധിക്കില്ല. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. നമ്മളിത് കഴിച്ച് നമ്മുടെ സ്വഭാവം എന്തിലേക്ക് പോകും? നമ്മൾ അങ്ങനെയുള്ളവരല്ലല്ലോ. നമ്മൾ പറശ്ശിനിക്കടവിലെ പ്രസാദം അങ്ങനെയല്ലേ മാതാജി? പറശ്ശിനിക്കടവിലെ പണ്ട കഥ ഉണ്ടല്ലോ. കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുക, ബാക്കിയൊന്നും നമ്മൾ നോക്കണ്ട. ഇപ്പൊ നോൺ വെജ് നിർത്താന്നുള്ളതല്ല നമ്മളെ വിഷയം. നമ്മൾ എന്ത് ചെയ്യാം? ജപം ഭഗവാൻ സമർപ്പിക്കുക. പതിയെ പതിയെ, അതെ, നാമം ജപിക്കും. ഇപ്പൊ നമ്മൾ നാമം ജപിച്ചാൽ മാത്രം മതി, വേറെ ഒന്നിനും ചിന്തിക്കേണ്ട. അതെ, ഉത്തര മനസ്സിലാക്കാൻ നമ്മൾ ചോരന്മാരാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കുക, ഉള്ളിൽ വെക്കുക. അതെ, പതുക്കെ പതുക്കെ നാമം ജപിക്കുന്ന, നാമത്തിന്റെ എണ്ണം കുറയുന്നതിനനുസരിച്ച് നമുക്ക് അവിടെ നിന്ന് ഓരോ കാര്യങ്ങൾ പതുക്കെ പതുക്കെ വിട്ട് പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ഫാമിലിക്ക് പറ്റുന്നില്ല, അതാണ് പ്രശ്നം. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ഫാമിലിയാണ് പറ്റാത്തത്. മാതാജി അത് ആയിക്കോളും, അത് നമ്മൾ ചിന്തിക്കേണ്ട. നമ്മള് അങ്ങനെയാകുമ്പോ ശരിയാവും. അത് ചിന്തിക്കേണ്ട. നമ്മള് നാമം ജപിച്ചാൽ മാത്രം മതി. നമ്മൾ വിചാരിച്ചാ നടക്കും, നമ്മൾ ആഗ്രഹിച്ചാ മതി. ഭഗവാന് ചെയ്യാൻ പറ്റാത്തതായിട്ട് യാതൊന്നുമില്ല. മാറ്റങ്ങളുണ്ട് മാതാജി, പക്ഷെ പൂർണ്ണമായിട്ടും മാറ്റമില്ല, അത്രയേ ഉള്ളൂ. മാതാജി പെട്ടെന്നൊന്നും നമ്മൾ അതെ അതെ അതെ, നമ്മള് പെട്ടെന്ന് നമ്മളിപ്പോ ഒരു 18 ദിവസം ഭഗവത്ഗീത പഠിച്ചിട്ട് വീട്ടിലുള്ളവരൊക്കെ മാറണം എന്ന് പറഞ്ഞാൽ നടക്കുവോ? സമയം പിടിക്കും അല്ലേ? സമയം പിടിക്കും, പെട്ടെന്നൊന്നും നടക്കില്ല. നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെച്ചിട്ടില്ലേ? കുറച്ച് നമുക്ക്, കാരണം ഇത്രയും നാള് നമ്മൾ ഇതൊന്നും അറിയാണ്ട് ചെയ്തു. ഇനി ഇത് അറിഞ്ഞുകൊണ്ട് ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പൊ നമുക്ക് പ്രയാസമുണ്ട്, എങ്ങനെയെങ്കിലും ഇതിൽ മാറണം നമുക്ക് ആഗ്രഹമുണ്ട്. ഇപ്പോഴാണ് നമുക്ക് ആ വിഷമം മനസ്സിലാകുന്നത്, അല്ലെ? അപ്പൊ അത് കുറച്ച് നമുക്ക് ഉണ്ടാവും അങ്ങനെയൊക്കെ. ഭഗവാൻ അല്ലാണ്ട് പെട്ടെന്ന് അങ്ങോട്ട് തരില്ലല്ലോ ഒന്നും. എല്ലാം പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിന് വില ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ ആഗ്രഹിക്കണം, ഇവരെങ്ങനെയെങ്കിലും ഒന്നും ആഗ്രഹിച്ചാൽ മതി, തന്നെ നടന്നോളൂ കേട്ടോ. അതൊക്കെ നാമം ജപിച്ചാൽ മതി. നാമജപം കൂട്ടിക്കൊണ്ടുവരാം. ഓരോ ഏകാദശി വരുമ്പോഴും ഓരോ മാല കൂട്ടാൻ നോക്കാം നമുക്ക്. ഓരോ ഏകാദശിക്കും ഓരോ മാല കൂട്ടാൻ നോക്കാം. അങ്ങനെ നാമജപത്തിന്റെ എണ്ണം നമ്മളൊരു എന്താ പറയാ, ഒരു പ്രതിജ്ഞ എടുക്കുക. അതായത് നമ്മളൊരു സങ്കല്പം എടുക്കുക. ഭഗവാനെ നമ്മൾ വിചാരിക്കുക, ഞാൻ എല്ലാ ദിവസവും എനിക്ക് പറ്റുന്ന മാല, ഒരു മാലയാണെങ്കിൽ ഒരു മാല എന്നും ജപിക്കും. കൂടുതൽ നമുക്ക് ജപിക്കാം, 2, 3 നമുക്ക് ജപിക്കാം. ഒരു മാല പുറത്തു പോകുമ്പോ നമുക്ക് ജപിക്കാൻ പറ്റുമോ? മാല കയ്യിൽ പിടിച്ച് ജപിക്കാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ പ്രഭുവിന് ജപിക്കാം. അതായത് നമ്മൾ എപ്പോഴും ഇങ്ങനെ നാമം ജപിച്ചാലുണ്ടല്ലോ, ഉറക്കത്തിൽ പോലും നമ്മൾ നാമം ജപിക്കുക, ഉണരുമ്പോഴും നമ്മുടെ മനസ്സിൽ ഈ നാമം ജപമാ. ഉറക്കത്തിൽ പോലും നമ്മുടെ മനസ്സിൽ ഈ നാമം, ഉണരുമ്പോഴും നമ്മളിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കറിയാം. ഇങ്ങനെ നമ്മുടെ ആത്മാവായിരിക്കും ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുക മാതാജി. മാതാജി, അതിനാണ് നമ്മൾ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. മനസ്സിലാവുണ്ടോ? അവിടെയാണ് നമ്മളെ കൃഷ്ണാവബോധം. നമുക്ക് പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ എന്ത് വരാണ്? ഭഗവാന്റെ നാമം വന്നുകൊണ്ടിരിക്കുക. ക്വസ്റ്റ്യൻ ആൻസർ കംപ്ലീറ്റ് ചെയ്യാം നമുക്ക്. അപ്പൊ ലീവ് ചെയ്യണവർക്ക് ലീവ് ചെയ്യാലോ. അടുത്ത് എന്താണ് പറഞ്ഞത്? സന്ത എന്ന് വിളിക്കുന്നത് ആരെയാണ്? സന്ത ഭക്തന്മാരല്ലേ? വികർമ്മം, വികർമ്മം എന്നാൽ എന്താണ്? ശാസ്ത്രത്തിന് എതിരായി ചെയ്യുന്ന കർമ്മങ്ങൾ, ശാസ്ത്രവിരുദ്ധമായിട്ട് കർമ്മം ചെയ്യുന്നതാണ് വികർമ്മം. അകർമ്മം എന്താണ്? ഭഗവാന് വേണ്ടി ക്വസ്റ്റ്യൻ ഇട്ടിട്ടില്ല, ഇതിൽ വന്നിട്ടുണ്ട്. അപ്പൊ എന്ത് പറഞ്ഞു മാത്രമേ ഉള്ളൂ, അത് നോട്ട് ചെയ്തോളൂ. പിന്നെ അടുത്തത്, കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ട് ഒരു വ്യക്തിക്ക് എന്താണ് സംഭവിക്കുന്നത്? 1000 ചെയ്ത് ചെയ്യുന്നതിന്റെ ഫല ഹൃദയ മാലിന്യങ്ങൾ ഇല്ലാതാകുന്നല്ല സെന്റൻസ്, അങ്ങനെ എന്തോ അല്ല വന്നത്?
ഭഗവാനും അർജുനനും കുരുക്ഷേത്ര യുദ്ധം ചെയ്ത് എന്തുകൊണ്ടായിരുന്നു? നീതിവാദങ്ങൾ കൊണ്ട് ഫലമില്ലാതെ വരുന്നത് ഫലമില്ലാതെ ഹിംസ വരുന്നിടത്ത് ആവശ്യമാണെന്ന് ഹിംസ സാമാന്യ ജനങ്ങളെ ആവശ്യമാണ് ബോധ്യപ്പെടുത്താനാണ് യുദ്ധം ചെയ്തത്. സാമാന്യ ജനങ്ങളെ ചില സ്ഥലത്ത് ബോധ്യപ്പെടുത്താനാണ് നമുക്ക് എന്ത് നടക്കില്ല, ഭക്തിയൊന്നും നടക്കില്ല. അവിടെ നമുക്ക് എന്ത് തന്നെ പറ്റുള്ളൂ? ഹിംസ തന്നെ നടത്തുന്നു. യുദ്ധം ആവശ്യമാണെന്ന് എല്ലാവരും നമുക്ക് ബോധ്യപ്പെടുത്താൻ. ഭക്തി പറഞ്ഞു പോയാൽ നടക്കണമെന്നില്ല എല്ലാ സ്ഥലത്തും. ആ ചില സ്ഥലത്ത് നമുക്ക് അവിടെ എന്ത് വേണ്ടി തന്നെ വരും? ഹിംസ തന്നെ വേണ്ടി വരുന്ന ഭഗവാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് അത് ചെയ്യേണ്ട സ്ഥലത്ത് ഭക്തി വേണ്ടിടത്ത് ഭക്തി ചെയ്യണം, ഹിംസ വേണ്ടിടത്ത് ഹിംസ ചെയ്യണം. യുക്തിപരമായിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് എല്ലാം ഭഗവാൻ നോക്കിക്കോളെന്ന് പറഞ്ഞിരുന്ന ഭഗവാൻ നോക്കാനുണ്ടാവില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം. നമ്മള് ദാമോദര മാസത്തിലെ കഥ കേട്ടിട്ടില്ലേ? എന്താണ് ദാമോദര ഭഗവാന്റെ ലീലയിൽ പറയുന്നത്? രണ്ടങ്കുലം എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? നമ്മൾ ഇന്നലെ നമ്മുടെ ക്ലാസ്സിലല്ലേ പറഞ്ഞത്? എന്താ പറഞ്ഞത്? നമ്മുടെ പരിശ്രമം, രണ്ടാമത്തത് ഭഗവാന്റെ കാരുണ്യം, ഒന്നാമത്തത് നമ്മുടെ പരിശ്രമം. എന്ത് കാര്യത്തിനും പകുതി എന്ന് പറയില്ലേ പണ്ടത്തെ ഒരു 50-50? അത് ശരിയാണ്. പകുതി താൻ പാതി ദൈവം പാതി അല്ലെ? ആ താൻ പാതി എന്ന് പറഞ്ഞ പരിശ്രമമാണ് നമ്മൾ പരിശ്രമിക്കുമ്പോഴാണ് രണ്ടാമത്തെ പകുതി ഭഗവാൻ ചെയ്യുക. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ആഗ്രഹിക്കുക ഭഗവാൻ എല്ലാം നമ്മൾ ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുക. ഇപ്പൊ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് എന്താണ് ഒരു തുളസിമാലയ്ക്ക് ചീട്ടെഴുതുന്നതിന് പകരം നമ്മളെ വീട്ടിൽ നമുക്ക് തുളസിമാല കെട്ടിയിടാൻ സാധിച്ചാൽ നമ്മൾ വെറുതെ അമ്പലത്തിൽ പോയിട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവര് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ആയിരിക്കില്ല അവര് ചെയ്യുണ്ടാവുക. ചിലപ്പോ അവര് ചെയ്തൊന്നും വരുന്നില്ല അല്ലെ? പക്ഷെ നമ്മളെ വീട്ടിൽ നമുക്ക് തുളസിമെന്ന് തുളസി പൊട്ടിച്ച് നമുക്ക് മാല കെട്ടി ഭഗവാന് ചേർത്താലോ? പാൽപ്പായസത്തിന് പോയിട്ട് വഴിപാട് ചീട്ടെടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് വീട്ടിൽ ഭഗവാന് പാൽപ്പായസം ഉണ്ടാക്കി അവിടെ കൊടുക്കണേക്കാളും ഇതായിട്ട് നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും അല്ലെ? നമുക്ക് നമ്മളെ മനസ്സിൽ ആഗ്രഹിക്കുന്ന പോലെ നമുക്ക് ഭഗവാന് കൊടുക്കാൻ സാധിക്കും. നമുക്ക് ഭഗവാൻ ഊട്ടാൻ സാധിക്കില്ല, നമുക്ക് കൂടെ ഭഗവാൻ അത് കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുക. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കണം. എനിക്ക് ഭഗവാന് ഇഷ്ടമുണ്ട് പായസം ഉണ്ടാക്കിയിട്ട് ഭഗവാന് എന്റെ കൈ കൊണ്ട് പായസം ഉണ്ടാക്കിയിട്ട് ഭഗവാന് തരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുമ്പോ നമ്മളെ ഒരു പരിശ്രമം എന്ന് പറഞ്ഞതാണ്. നമ്മൾ ആഗ്രഹിക്കുമ്പോ ബാക്കി പകുതി ഭഗവാൻ ചെയ്തു തരും. വീട്ടിലുള്ളവർ ഏത് വഴിക്ക് മാറുന്നു നിങ്ങൾ നോക്കിക്കോ, നിങ്ങളെക്കാൾ സ്പീഡിൽ മുന്നിലെത്തും. അനുഭവമാണ് ഇതെല്ലാവരുടെ. നമ്മൾ ആഗ്രഹിക്കുക, അല്ലാണ്ട് ഇത് എനിക്കൊന്നും നടക്കുന്നില്ല. വീട്ടിലെ അമ്മ തുടങ്ങിയതാണ്, പിന്നെ ഞാൻ മാറി. മാതാജിയുടെ പ്രഭുവിന്റെ അമ്മ കഴിഞ്ഞതിന്റെ മുന്നത്തെ ബാച്ചിലാന്ന് തോന്നുന്നു അല്ലെ ഉണ്ടായിരുന്നത്? അതെ, ഒരു ബാച്ചിന് മുന്നായിരുന്നു. ഇത്രയും സപ്പോർട്ട് വീട്ടിൽ നിന്ന് ഉണ്ടായിരുന്നില്ല മാതാജിക്ക് ആദ്യം അല്ലെ? മാതാജി അവിടെ ഉണ്ടോ? അതെ, ഇപ്പൊ അതാണ് ക്ലാസ്സില് മാതാജിക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. രാവിലെ നാമജപത്തിലൊക്കെ ഇരിക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നവരാണ് ഇവരൊക്കെ. പക്ഷെ ഇപ്പൊ അവര് മാറി തുടങ്ങി. അതാണ് നമുക്ക് അനുഭവങ്ങൾ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയുന്നത്. ഇപ്പൊ രാവിലെ ഭാഗവതത്തിൽ കാണാൻ നമുക്ക് രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ക്ലാസ് കേൾക്കുന്ന രാവിലെ കയറുന്നവർക്ക് കാണാൻ സാധിക്കും. കാണുമ്പോ ഭയങ്കര സന്തോഷം തോന്നും നമുക്ക്. കാരണം വെച്ചാൽ ഒരു അമ്മ വന്ന് പറയുന്നുണ്ട് ഒരുപാട് വ്യത്യാസം ഉണ്ടെന്ന്. അപ്പൊ അതാണ് വട്ടത്തി പോലെയായിരുന്നു മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാരണം ഒരാള് തുടങ്ങിയാൽ മതി. ഭഗവാൻ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാല് ഭഗവാൻ നമുക്ക് അതിനുള്ള അവസരങ്ങൾ തന്നെത്താൻ ഉണ്ടാക്കി തരും. നമ്മൾ ആഗ്രഹിക്കണം. നമ്മൾ ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കരുത്, എനിക്ക് പറ്റില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ്, ഇവിടെ ആരും മാറാൻ പോണില്ല, അത് എങ്ങനെയാണ്, അങ്ങനെ നമ്മൾ വിചാരിക്കരുത്. നമ്മൾ അത് ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ നാമം ജപിക്കാൻ നമ്മളുള്ളിൽ ഈ ഒരു ആഗ്രഹം ഉണ്ടാവണം. എപ്പോഴും ആഗ്രഹിക്കേണ്ടത് എനിക്ക് ഭഗവാന് പായസം ഉണ്ടാക്കി കൊടുക്കണം. പാൽപ്പായസം ഉണ്ടാക്കിയിട്ട് ഭഗവാൻ ഇഷ്ടമുള്ളത് പാൽപ്പായസമാണല്ലോ. ഭഗവാന് പാൽപ്പായസം ഉണ്ടാക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റണം. അത് കൊടുക്കണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ വീട്ടിലുള്ളൊരു മുഴുവനും ആ രീതിയിലേക്ക് വരണം അല്ലെ? നമ്മൾ അത് അല്ലാണ്ട് വീട്ടിലുള്ളവർ മാറണം നമ്മൾ ആഗ്രഹിക്കേണ്ട. നമ്മൾ ഭഗവാന് പായസം ഉണ്ടാക്കി കൊടുക്കണം മാത്രം ആഗ്രഹിച്ചാൽ മതി. അപ്പൊ അതിനുള്ള വഴികൾ ഭഗവാൻ നമുക്ക് ഉണ്ടാക്കി തരും. കാരണം നോൺ വെജ് ഉണ്ടാക്കുമ്പോ ഭഗവാന് പായസം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ അത് ചെയ്തു വന്നാലല്ലേ പറ്റുണ്ടാവുള്ളൂ. അപ്പൊ അതിനുള്ള അവസരങ്ങള് ഭഗവാൻ തന്നെത്താനെ നമുക്ക് ആക്കി തരും. അത് എങ്ങനെയാണെന്നൊന്നും നമുക്ക് ആർക്കും അറിയില്ല. അത് ഭഗവാന്റെ മാത്രം പ്ലാനിങ് ആണ്. നമുക്ക് അതിലൊന്നും അറിയാൻ പറ്റില്ല. ഭയങ്കര സന്തോഷം. അല്ല, രാവിലെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് നോൺ വെജ് ആക്കുന്നതിന് മുമ്പേ പായസാക്കിട്ട് വെക്കാലോ? അത് പറ്റില്ല മാതാജി, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇല്ല അല്ലെ? അങ്ങനെ ചെയ്യുമെങ്കിൽ പിന്നെ സുഖല്ല എല്ലാവർക്കും. അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഭഗവാനെ കിട്ടൂല. അതല്ല പ്രശ്നം. നമ്മള് കംപ്ലീറ്റ് നിർത്തിയതിന് ശേഷം ആക്കാൻ പറ്റുമല്ലേ? നോൺ വെജ് ഉണ്ടാക്കുന്ന അടപ്പില് പോലും നമ്മൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല. വേറെ തന്നെ സ്റ്റൗ എല്ലാം വാങ്ങി വെച്ചിട്ട് ആക്കിയാലോ? ചെയ്യുന്നത് മാതാജിയല്ലേ ഇത് രണ്ടും?
അതാണ് പ്രശ്നം. അതാണ് നമ്മൾ പാപികളാണ്. 6 തരം പറയുന്നില്ലേ, 6 തരം പാപം പങ്കുവെച്ചത് നമ്മൾ പറഞ്ഞില്ലേ. കൊലപാതക കുറ്റത്തിനാണ് നമ്മൾ പങ്കുവരുന്നത്. വേണ്ട എന്നാല് വേണ്ട, കൊലപാതക കുറ്റം വേണ്ട. നമ്മൾ പഠിച്ചില്ലേ ഭാഗവതത്തിന്റെ, ഞാൻ 6 പോയിന്റ് പറഞ്ഞില്ലേ, അത് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞില്ലേ. സ്വത്ത് കൊള്ളയടിക്കുന്നവർ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവർ, അക്രമമല്ലേ മാതാജി? അല്ല, അല്ലാതെ വെജിന്റെ സപ്പോർട്ട് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞില്ലേ. എന്താണ് ഉദാഹരണം? വിൽക്കാൻ മക്കള് വരുമ്പോ ഒന്നും ആക്കി കൊടുക്കാതിരിക്കണം, അപ്പൊ ശരിയാവും. വിൽക്കാനായിട്ട് അനുവാദം കൊടുക്കുന്നവര്, പിന്നെന്താണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് കച്ചവടം ചെയ്യുന്നവര്, പാകം ചെയ്യുന്ന പാകം ചെയ്യുന്നവര്, വിളമ്പി കൊടുക്കുന്നവര്, പിന്നെ 6 പേർക്കാണ് പറഞ്ഞത്. ശരിയാണ്, വേണ്ട വേണ്ട. അടുത്ത ജന്മത്തിലെങ്കിലും ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടട്ടെ മാതാജി. അതാണ് പോവണ്ട മാതാജി, നമുക്ക് ഈ ജന്മത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. പറ്റുമല്ലേ? പറ്റും, പേടിക്കണ്ട, ചെയ്യാൻ പറ്റും. ഇതിപ്പോ 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞ് എത്ര ദിവസമായി? 4 ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഇത്ര ദിവസം നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ലല്ലോ. ഭഗവാൻ 1000 ലക്ഷ്മിമാരാണ്. ലക്ഷ്മി സഹസ്ര സംഭ്രമ സേവ്യമാന, അത്രയും ലക്ഷ്മിമാര് സേവ ചെയ്യുന്ന ഭഗവാനാണ് നമ്മൾ പായസം ഉണ്ടാക്കി കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ അത്രയും ആയിട്ടില്ല. അപ്പൊ നമുക്ക് 1 മാസം കൊണ്ടൊന്നും നമുക്ക് പറ്റില്ല, കുറച്ച് സമയം നമുക്ക് എടുക്കും. നമ്മൾ അത്രയും, നമ്മളൊരു 4 ദിവസം മാല ചൊല്ലിയപ്പോഴേക്കും നമ്മൾ ആരും ആയിട്ടില്ലല്ലോ. നമ്മൾ അങ്ങനെ വിചാരിക്കുക. അപ്പൊ നമുക്ക് സമയം എടുക്കും. അതായത് മൃഗത്തെ കൊല്ലാനായിട്ട് അനുവാദം കൊടുക്കുന്ന വ്യക്തി, മൃഗത്തിനെ കൊല്ലാനായിട്ട് വധിക്കുന്ന വ്യക്തി, കൊല്ലപ്പെട്ട മൃഗത്തെ വിൽക്കുന്നവൻ, പാകം ചെയ്യുന്നവൻ, വിളമ്പുന്നവൻ, പാകം ചെയ്ത ഭക്ഷണം കഴിക്കുന്നവൻ, ഈ 6 പേരും കൊലപാതക കുറ്റത്തിന് ഉത്തരവാദികളാണ്. വേണ്ട. അപ്പൊ ഇത് നമുക്ക് പതുക്കെ നമ്മൾ ആഗ്രഹിക്കുക, ഇത് ആഗ്രഹിക്കണം, എനിക്ക് ചെയ്യണം എന്നുള്ളത് കേട്ടോ. അത് വേണം. നമ്മള് നാമം ജപിക്കുക, നമ്മൾ ആഗ്രഹിക്കുക, അത്രേ ഉള്ളൂ. നമ്മളെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം എന്താണെന്ന് അറിയാവോ? അതായത് ഭഗവാന്റെ സേവനം, ഭഗവത് സേവനം ചെയ്യാനായിട്ട് രാധാറാണിയോട് പ്രാർത്ഥിക്കാണ്. ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട്, ഭഗവാന്റെ സേവനത്തിൽ എന്നെയും കൂടിയിട്ട്, എനിക്കും കൂടി അതിനുള്ള അവസരം തരാൻ, എന്നെയും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണത് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം. അപ്പൊ നമുക്ക് ആ സേവനം ചെയ്യാനായിട്ട് നമ്മൾ ഉൾപ്പെടുത്തണമെങ്കിൽ നമുക്ക് ഇതൊക്കെ ഒഴിവാക്കിയാലല്ലേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അത്രയും. കാരണം അടുക്കള എന്ന് പറയുന്നത് രാധാറാണിയുടെ സ്ഥലമാണ്. കാരണം ഭഗവാന് വേണ്ടിയിട്ട് നിവേദിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ ആരാണ് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാൻ ആർക്കാണോ യോഗ്യത ഉള്ളത്? രാധാറാണിക്ക് മാത്രം ഉള്ളത്. അപ്പൊ രാധാറാണിയുടെ സ്ഥലമാണ് നമ്മുടെ കിച്ചൺ. അങ്ങനെ ആക്കി മാറ്റിയാലേ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഏറ്റവും കൂടുതൽ നമ്മള് എന്താ പറയാ, പൂജാ റൂം പോലെ നമ്മൾ കൊണ്ടുനടക്കേണ്ട സ്ഥലമാണ് എന്ത്? കിച്ചൺ. അത് ബ്രാഹ്മൺസ് അങ്ങനെ മാതാജി, ബ്രാഹ്മൺസ് പട്ടം അവരങ്ങനെ ചെയ്യുന്നത്. അടുക്കളയിൽ അവര് വിളക്ക് പോലും കത്തിക്കുന്നത്. അങ്ങനെയാണ് വേണ്ടത് മാതാജി. പക്ഷെ നമ്മളും അങ്ങനെ തന്നെ ചെയ്യുന്നു. രാവിലെ എല്ലാം ക്ലീൻ ആയിട്ട് എല്ലാം അടുക്കളൊക്കെ ശുദ്ധിയായിട്ട് വെക്കുള്ളൂ. പക്ഷെ ഈ കുട്ടികൾ വന്നപ്പോ നോൺ വെക്കേണ്ടി വരുന്നു. ഇങ്ങനെ ഒരു കാര്യം കൂടി അല്ലേ? മാറുട്ടോ. അടുത്തത് മാതാജി, ഒരു സംശയം ചോദിച്ചോട്ടെ? പറഞ്ഞു മാതാജി. കിടന്നുകൊണ്ട് ചൊല്ലാമോ? എങ്ങനെ വേണേലും ചെല്ലാൻ തോന്നും. മാതാജിക്ക് വയ്യാതെ കിടക്കുകയാണെങ്കിൽ കിടക്കുന്നത് ഓക്കെ, അല്ലാതെ കിടന്നുകൊണ്ട് ചൊല്ലാൻ പറ്റില്ല. വയ്യാത്തത് കൊണ്ട് എനിക്ക് അധിക സമയം ഇരിക്കാൻ പറ്റൂല. അപ്പൊ അങ്ങനെയാണെങ്കിൽ മാതാജിക്ക് കുഴപ്പമില്ല. അല്ലാതെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഇരുന്നോ നടന്നോ ഒക്കെ ചൊല്ലാം. ഇപ്പൊ നമുക്ക് സുഖമില്ലാതിരിക്കുന്നവരാണെങ്കിൽ നമുക്ക് പറ്റുണ്ടാവില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ളവര് പ്രോബ്ലം ഇല്ല കേട്ടോ. ഒരു മിനിറ്റ് മാതാജി, ഒരു കാര്യം കൂടി. നമ്മളെ ക്വസ്റ്റ്യൻ മുഴുവനായോ? 20ാമത്തെ എത്തിയോ? ഉള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആഗ്രഹത്തിന്റെ കാര്യത്തിൽ അല്ലേ? ആഗ്രഹത്തിന്റെ കാര്യത്തിലല്ലേ? കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ചെയ്യും. അടുത്തത് ഭാഗവതം തത്വവിത്ത് എന്ന് വിളിക്കുന്നത് ആരെയാണ്?
പരമസത്യത്തെ സത്യമായ ബ്രഹ്മം പരമാത്മാവ് പരമസത്യത്തെ ബ്രഹ്മം പരമാത്മാവ് ഭഗവാൻ എന്നിങ്ങനെ 3 ഭാവങ്ങൾ അറിയുന്നവനെ അറിയുന്നത് അല്ലെ? പരമസത്യത്തെ 3 ഭാവത്തില് ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനീതി ശബ്ദിത അത് മനസ്സിലാക്കുന്നവനെയാണ് എന്ത് പറയുന്നത് തത്വവിത്ത് എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അത്രയല്ല